हरे कृष्णा। हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्णा। हरे कृष्ण माता जी। माता जी। हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्ण। हरे कृष्णा माता जी. ലൈവ് പോകുന്നുണ്ടല്ലോ അല്ലേ മാതാജി? മാതാ ജി ലൈവ് പോകുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. നമ്മൾ പ്രഭാത ലീലയുടെ അവസാനത്തെ ഭാഗത്തിലേക്ക് കടക്കാണ്. ഫൈനൽ ഇൻസ്ട്രക്ഷൻ. അത് നമുക്ക് ശരിക്കും പ്രഭാതർ ആ ജീവിതം മൊത്തം നമുക്ക് ഓരോ പാഠങ്ങൾ തരികയായിരുന്നു അല്ലേ? എല്ലാം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ പ്രവർത്തിച്ചത്. അതെ, അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാല് അദ്ദേഹം ഒരു സംഘടന രൂപീകരിച്ചു. ഇസ്കോൺ എന്ന സംഘടന രൂപീകരിച്ചപ്പോ ഒരിക്കലും തന്റെ പേരിലല്ല ആ സംഘടന രൂപീകരിച്ചത്. മറ്റു പല മത സംഘടനകളും ഗുരുവിന്റെ പേരിലായിരിക്കും വരിക. പ്രഭുപാദർ ഇവിടെ നമുക്ക് വ്യക്തമായിട്ട് കാണിച്ചു തന്നു ആരാണ് ഭഗവാൻ എന്ന്. ക്ലിയർ കട്ടായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അത്രയും വ്യക്തമായിട്ട് നമുക്ക് ഉപദേശം തന്നത് പ്രഭുപാദരാണ്. ആ പ്രഭുപാദരുടെ ജീവചരിത്രത്തിന്റെ അവസാനത്തെ ഭാഗം ഫൈനൽ ഇൻസ്ട്രക്ഷൻ, വളരെ പ്രധാനപ്പെട്ട ഭാഗം. കേൾക്കുന്നില്ലേ മാതാജി? കേൾക്കുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് എന്തായാലും പ്രഭാതത്തെ ഫൈനൽ രീതിയിലേക്ക് കിടക്കാം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മേലിതമേന തസ്മൈ ശ്രീഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद. हरे कृष्णा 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 हरे हरे, हरे राम राम राम. हरे कृष्णा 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 हरे हरे, हरे राम राम राम. हरे कृष्णा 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 हरे हरे, हरे राम राम राम. हरे कृष्णा. ഇപ്പോ നമ്മള് പ്രഭാത ലീലാമൃതയില് അവസാനത്തെ ഭാഗത്തിലെത്തിയിരിക്കുകയാണ്. 1977. അപ്പൊ 1977 അദ്ദേഹത്തിന് ശാരീരികമായിട്ട് ഒരുപാട് വീക്കായതായിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം ഇത്രയും ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ശരീരമെല്ലാം ശോഷിച്ചുകൊണ്ടിരിക്കുന്നു, ആഹാരം ഒന്നും കഴിക്കാതെയാവുന്നു. പിന്നെ അദ്ദേഹം എന്നിട്ടും അവിടെ തന്റെ ശിഷ്യന്മാരെ എല്ലാരെയും കൂട്ടി അവരുടെ ബുക്ക് ഡിസ്ട്രിബ്യൂഷനെ കുറിച്ചും എല്ലാം അദ്ദേഹം അത്രയും ഉത്സാഹത്തോടു കൂടിയാണ് ആ ശാരീരിക അവസ്ഥയിലും കേട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നീട് അദ്ദേഹം ബില്ല് എഴുതാനെല്ലാം അവരെ ഉപദേശിച്ചു. എന്താണ് GBC എങ്ങനെ രൂപീകരിച്ചു കഴിഞ്ഞാൽ തന്റെ കാലശേഷം എങ്ങനെയാണ് അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ള ഉപദേശങ്ങളെല്ലാം അദ്ദേഹം കൊടുത്തു. പിന്നീട് നമ്മുടെ പ്രഭുപാദരുടെ ആരോഗ്യസ്ഥിതി കുറച്ച് ഇമ്പ്രൂവ് ആകാൻ വേണ്ടി നമ്മളുടെ പ്രഭുപാദരുടെ കൂടെ തന്നെ എപ്പോഴും നിൽക്കുന്നത് തമാൽ കൃഷ്ണ ഗോസ്വാമിയാണ്. അപ്പൊ ഈ തമാൽ കൃഷ്ണ ഗോസ്വാമി അദ്ദേഹത്തിന്റെ അടുത്ത് പറയും, അങ്ങേക്ക് കുറച്ചുകൂടെ ഒരു ഉന്മേഷം കിട്ടാനായിട്ട് പാശ്ചാത്യ ദേശത്തിൽ പോയി തന്റെ ശിഷ്യന്മാരെ ഒന്ന് കണ്ടാൽ ചിലപ്പോ അങ്ങേക്ക് ആ ഒരു മാനസികമായിട്ട് നല്ല ഒരു സന്തോഷം കിട്ടും, അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നത് ഉചിതമായിരിക്കും എന്നൊരു ഉപദേശം കൊടുത്തു. എന്നാൽ പ്രഭുപാദർ പറഞ്ഞു, പക്ഷെ എന്റെ ആഗ്രഹം എന്റെ അവസാനം വൃന്ദാവനിൽ വെച്ച് തന്നെ ആകണം എന്നാണ്. അപ്പോൾ തമാൽ കൃഷ്ണ ഗോസ്വാമി പറയും, അല്ല അങ്ങേക്ക് അങ്ങനെ ഒന്നും സംഭവിക്കില്ല, ഉടനെ അങ്ങേക്ക് കുറച്ചുകൂടെ ആരോഗ്യം കിട്ടാനും ഒരുപാട് ഇനിയും സേവനങ്ങൾ ചെയ്യാൻ അങ്ങേക്കുണ്ട്, അതുകൊണ്ട് നമുക്ക് ഒന്ന് അവിടുത്തെ കാലാവസ്ഥ, ലണ്ടനിലെ കാലാവസ്ഥ എല്ലാം നല്ലതാണ്, നമുക്ക് അങ്ങോട്ട് പോകാം എന്ന് ഉപദേശിക്കുന്നു. അപ്പൊ ഇത് കേൾക്കുമ്പോ പ്രഭുപാദർക്കും ഒരു ഉന്മേഷം കിട്ടുന്നു. അദ്ദേഹം പറയും, ശരിയാണ്, എനിക്ക് ഇനിയും കുറച്ചുകൂടെ പ്രവർത്തിക്കണം എന്ന് തോന്നുന്നു, എനിക്ക് കുറച്ചുകൂടെ ആരോഗ്യമുണ്ടെങ്കിൽ നമ്മളുടെ ഈ പ്രസ്ഥാനം കുറച്ചുകൂടെ ശക്തിപ്പെടുത്താൻ എനിക്ക് കഴിയും. അങ്ങനെ പ്രഭുപാദർ ആ ഒരു ഉന്മേഷത്തോടു കൂടി അത് ഏറ്റെടുത്ത് അദ്ദേഹം ലണ്ടനിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കും. പക്ഷെ അദ്ദേഹത്തിന്
വേണ്ടത്ര വിശപ്പുണ്ടായിരുന്നില്ല. 6 ആഴ്ചയായിട്ട് ഒന്നും കഴിക്കുന്നില്ല. തന്റെ ഭക്തന്മാരെടുത്ത് പ്രാർത്ഥിക്കാൻ പറയുന്നു അദ്ദേഹം. എന്താണ്, ഭഗവാനെ അങ്ങ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ ഈ അസുഖം മാറ്റി തരൂ എന്ന് പ്രാർത്ഥിക്കാൻ അദ്ദേഹം പറയുന്നുണ്ട്. കാരണം എനിക്ക് എന്താണ്, ഒരുപാട് വീക്കായി പോയാൽ എനിക്ക് കൂടുതൽ സേവനം ചെയ്യാൻ പറ്റില്ല. എന്നാൽ നിങ്ങളുടെ കൂടെ കുറച്ചു നാളൂടെ നിന്ന് കുറച്ചുകൂടെ സേവനങ്ങൾ ചെയ്യാനും അങ്ങനെയും ഒരു ആഗ്രഹം അദ്ദേഹത്തിന് വരുന്നു. എനിക്ക് അല്പം കൂടി പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ സമിതി വളരെ ശക്തമാക്കാൻ കഴിയും. ഞാൻ സ്ഥാപിച്ചത് ഇനിയും കൂടുതൽ ശക്തമായി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പ്രഭാകർ പറയും. പക്ഷെ അദ്ദേഹം കൂടാതെ പറയുകയും ചെയ്യും, ഞാൻ വളരെ വിഷമം പിടിച്ച ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ഒരുപാട് അസ്വാസ്ഥ്യം അദ്ദേഹത്തിന് തോന്നുന്നുണ്ട്. ഇത് അങ്ങനെ ഒരു എന്താ, കൂടുതൽ സംസാരിക്കാനും കൂടുതൽ പ്രവർത്തിക്കുക എന്ന് പറയുന്ന ഒരു യാന്ത്രികമായിട്ടുള്ള ഒരു പണിയല്ല. ഇപ്പൊ യാത്രയെ കുറിച്ച് ആ ഒരു ടൈമില് അത്ര പ്രാക്ടിക്കൽ അല്ല. എന്നാലും അദ്ദേഹം ഉത്സാഹത്തോടു കൂടി തന്റെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം അവഗണിച്ചുകൊണ്ട് ഇത്രയും വീക്കായിട്ട് പോലും അദ്ദേഹത്തിന് വീണ്ടും എനിക്ക് ഇതിനു വേണ്ടി പ്രവർത്തിക്കണം. എന്തിനാണ് പ്രവർത്തിക്കുന്നത്? സ്വന്തം കാര്യത്തിന് വേണ്ടിയല്ല, ഈ ലോക ജനതയ്ക്ക് വേണ്ടി, ഈ ലോകത്തിലുള്ള എല്ലാവരും കൃഷ്ണാവബോധത്തിലേക്ക് വരാൻ, അത് കൂടുതൽ പ്രചരിപ്പിക്കാൻ വേണ്ടി, സമൂഹത്തിന് വേണ്ടി ഈ ഒരു സ്റ്റേജിലായിട്ട് പോലും അദ്ദേഹം ലണ്ടനിൽ പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ പ്രഭുപാദർ 1977 ലണ്ടനിൽ പോകുന്നു. അദ്ദേഹം ലണ്ടനിലെത്തി കഴിഞ്ഞപ്പോ അവിടെ തന്റെ ഭക്തന്മാര് പ്രഭുപാദരെ കണ്ടപ്പോ അവര് ഞെട്ടിപ്പോയി. കാരണം അവരറിഞ്ഞു വൃന്ദാവനിൽ നിന്ന് അവർക്ക് വാർത്ത ലഭിച്ചിരുന്നു അദ്ദേഹം ശാരീരികമായിട്ട് വളരെ അസ്വാസ്ഥ്യങ്ങളുണ്ട്, അതെല്ലാം അനുഭവിക്കുകയാണ് എന്ന് അറിഞ്ഞിട്ട് പോലും അവർക്ക് പ്രഭുപാദരെ കണ്ടപ്പോ ഒരുപാട് ക്ഷീണിച്ച് അദ്ദേഹം അങ്ങ് ഒരുപാട് ചടഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ. എന്നിട്ട് ഈ അവസ്ഥയിൽ എങ്ങനെ ഇദ്ദേഹം ഇത്രയും ദൂരം യാത്ര ചെയ്തു, അത് അവർക്ക് സങ്കല്പിക്കാൻ പോലും പറ്റിയില്ല. ഭയങ്കര ഹൃദയഭേദകമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു അവരെ സംബന്ധിച്ച്. പ്രഭുപാദരുടെ വൃദ്ധാപ്യ സ്ഥിതി അറിഞ്ഞിട്ട് പോലും അവരത് മുൻകൂട്ടി അറിഞ്ഞിട്ട് പോലും അവർക്ക് ആ പ്രഭുപാദനെ നേരിട്ട് കണ്ടിട്ട് അവർക്ക് വളരെ ഞെട്ടലോടുകൂടി അവർക്ക് അത് സഹിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ അദ്ദേഹത്തിനെ കണ്ടാൽ ശരിക്കും ഒരു തപസ് അനുഷ്ഠിച്ച് ദേഹത്തിനുള്ളിൽ വസിക്കവേ തന്നെ ദേഹാതീതനായി തീരുന്ന ഒരു മഹർഷിയെ പോലെയാണ് കാണപ്പെട്ടത്. അപ്പോ പ്രഭുപാദർക്ക് ഈ ലണ്ടനിലുള്ള സന്ദർശനം രോഗമുക്തിക്ക് കുറച്ച് പ്രത്യാക്ഷ നൽകും എന്ന് എല്ലാവർക്കും വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പൊ പ്രഭുപാദർ കുറച്ച് അവിടെ വന്നപ്പോ എല്ലാ ഭക്തന്മാരെ കണ്ടപ്പോ അദ്ദേഹത്തിന് കുറച്ചുകൂടെ ഒരു ഉന്മേഷം ലഭിച്ചു. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് ഇനിയും ഒരു നിശ്ചിത പരിപാടി കൂടിയുണ്ട്. അദ്ദേഹം പെൻസിൽവാനിയയില് വലിയൊരു കൃഷിയിടം, അവിടെ എങ്ങനെ കൃഷി ചെയ്ത് ജീവിക്കണം എന്നുള്ളത് അദ്ദേഹം നേരത്തെ എസ്റ്റാബ്ലിഷ് ചെയ്തു. ഇനി വർണ്ണാശ്രമ സമ്പ്രദായം അത് നടപ്പാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പ്രഭുപാദർ പറയുന്നുണ്ട്. അപ്പൊ വർണ്ണാശ്രമ സമ്പ്രദായം ശരിക്കും എന്താണ്, ഒരാള് ഇൻഡിപെൻഡന്റ് ആണ്, ഒന്നിനെ കുറിച്ച് കൂടുതൽ വ്യാകുലപ്പെടേണ്ടതില്ല എന്ന് നമ്മൾക്ക് പഠിപ്പിച്ചു തരികയാണ് പ്രഭുപാദർ. ആ ഒരു കുറെ സ്ഥലവും ഒരു പശുവും ഉണ്ടെങ്കിൽ നമുക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ സമാധാനപൂർവ്വം നമുക്ക് ജീവിക്കാം. നമ്മുടെ മനസ്സിലുള്ള വ്യാകുലതകളൊന്നും ഇല്ല, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്ക് ജീവിക്കാം. സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ്. അപ്പൊ അതിന് വർണ്ണാശ്രമ ധർമ്മവും കൂടെ ആവശ്യമാണ്. വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയുമ്പോൾ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. അപ്പൊ ഇത് ജന്മനാ അല്ല, അല്ലെ? ജന്മം കൊണ്ടല്ല ഒരാള് ഒരുവൻ ശൂദ്രനോ ബ്രാഹ്മണനോ ഒന്നും ആകുന്നത്, അവന്റെ പ്രവൃത്തി കൊണ്ടാണ്. പക്ഷെ പ്രവൃത്തി കൊണ്ട് ഒരുവൻ ശൂദ്രനാവുക എന്ന് പറഞ്ഞാൽ ശൂദ്രനും വേണം. നമുക്കൊരു കമ്പനി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കമ്പനിയിൽ എല്ലാവരും സിഇഒസ് അല്ല, കമ്പനിയിൽ എല്ലാവരും മാനേജർ പോസ്റ്റിലല്ല ഇരിക്കുന്നത്. അവിടെ പല ഘട്ടത്തിലുള്ള ആൾക്കാരുണ്ട്. അവിടെ വർക്കേഴ്സ് ഉണ്ട്, താഴത്തെ ലെവലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പിയൂൺ ഉണ്ട്. അപ്പൊ അങ്ങനെ പല പോസ്റ്റ് ഉള്ളതുപോലെ നമ്മുടെ ഈ ലോകത്തിലും ഈ സമൂഹത്തില് നല്ല രീതിയിൽ നടന്നു പോകണമെങ്കിൽ ഈ 4 ആശ്രമങ്ങൾ, വർണ്ണങ്ങളും ആശ്രമങ്ങളും ഉണ്ടെങ്കിലേ സമാധാനപൂർവമായിട്ടുള്ള ഒരു ലോകത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പൊ അത് എസ്റ്റാബ്ലിഷ് ചെയ്യണം എന്നുള്ളത് പ്രഭുപാദരുടെ ഒരു ആഗ്രഹമായിരുന്നു. പിന്നീട് അദ്ദേഹം അതിനെക്കുറിച്ച്
കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. പക്ഷെ 2 ആഴ്ച കഴിഞ്ഞപ്പോ വീണ്ടും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമായി. അപ്പൊ പ്രഭുപാദർ പറയും, എനിക്ക് ഇനി ഇന്ത്യയിലേക്ക് പോകണം. എനിക്കറിയില്ല, ഇനിയും ഒരുപാട് നാളെ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റും. എന്റെ ശാരീരികമായിട്ട് എനിക്ക് കൂടുതൽ നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇന്ത്യയിൽ പോകുന്നു. അദ്ദേഹത്തിന് ബോംബെയിൽ പോയി. ബോംബെയിലെ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം കാണണം എന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ ഈ ശരീരം വെടിയുന്നതിന് മുമ്പ് തന്നെ ആ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം എനിക്ക് കണ്ടുകൊള്ളാൻ സാധിക്കുമോ? അങ്ങനെ അദ്ദേഹം കാത്തിരുന്നു. ബോംബെയിലേക്ക് ചെന്നു. ബോംബെയിൽ ചെന്നിട്ടും അദ്ദേഹത്തിന്റെ ഹെൽത്ത് ശാരീരികമായിട്ട് വീണ്ടും താഴോട്ട് പോകുന്നു. അപ്പൊ അദ്ദേഹം പറയും, വേണ്ട, എനിക്ക് വൃന്ദാവനിലെ കൃഷ്ണ ബലരാമന്റെ അടുത്ത് പോയാൽ മതി. അങ്ങനെ അദ്ദേഹം കൃഷ്ണ ബലരാമന്റെ അടുത്ത് പോകുന്നു. പിന്നെ അദ്ദേഹം വേറെ എവിടെയും പോയിട്ടില്ല. അവസാനം വരെ അദ്ദേഹം വൃന്ദാവനിൽ തന്നെയായിരുന്നു. അപ്പൊ പ്രഭുപാദരുടെ അവിടെ എത്തിയപ്പോ അദ്ദേഹത്തിന് സ്വന്തം വീട്ടിലെത്തിയ ഒരു പ്രതീതിയായിരുന്നു പ്രഭുപാദർക്ക് വൃന്ദാവനിൽ എത്തിയപ്പോ. ഇതിനെല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത് ആരാണ്? തമാൽ കൃഷ്ണ ഗോസ്വാമിയാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് പറയും, അങ്ങിപ്പോ സ്വന്തം വീട്ടിലെത്തിയിരിക്കുന്നു. പ്രഭുപാദർ വളരെ ശാന്തനായിട്ട് കിടന്നു. പിന്നെ അദ്ദേഹം ഈ തമാൽ കൃഷ്ണയുടെ കൈ ഇങ്ങനെ പിടിച്ച് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് നന്ദി എന്ന് രേഖപ്പെടുത്തി. അദ്ദേഹം സ്വസ്ഥനായതുപോലെ തോന്നി തിരിച്ച് വൃന്ദാവനിൽ വന്നപ്പോ. അങ്ങനെ അദ്ദേഹത്തിന്റെ ചിന്തകളൊക്കെ മാറാൻ തുടങ്ങി. നേരത്തെ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ അദ്ദേഹത്തിന് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ശരണം പ്രാപിക്കുക, മറ്റാഗ്രഹങ്ങളൊന്നും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. എന്റെ മാനസഹംസം അങ്ങയുടെ പാദപങ്കജ നാളത്തിൽ വലയിതമാക്കത്തക്ക വിധം പെട്ടെന്ന് ഇവിടം വിടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി എന്നെ അനുഗ്രഹിക്കുക. അല്ലാത്ത പക്ഷം എന്റെ അന്ത്യശ്വാസവേളയിൽ എനിക്ക് എങ്ങനെയാണ് അങ്ങയെ സ്മരിക്കാൻ സാധിക്കുക? കുലശേഖര ആൾവാറുടെ പ്രാർത്ഥനകൾ അദ്ദേഹം സ്മരിക്കുകയായിരുന്നു. അവസാന നിമിഷവും അങ്ങയെ സ്മരിക്കാൻ സാധിക്കണം. അന്ത്യനിമിഷം അങ്ങ് എത്രയും പെട്ടെന്ന് അങ്ങയുടെ പാദപങ്കജങ്ങളിൽ വലയമാക്കാനായിട്ട് എന്നെ അനുഗ്രഹിക്കുമെന്ന് പൂർണ്ണമായി കൃഷ്ണസ്മരണയിൽ ഉറച്ച മനസ്സോടുകൂടി നിലകൊള്ളുകയാണ് പ്രഭുപാദർ. കൃഷ്ണന്റെ നാമം, രൂപം, ലീലകൾ എല്ലാം അദ്ദേഹം ഭക്തിയുത സേവനത്തിൽ ഓരോ കാര്യങ്ങളും അദ്ദേഹം ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പിന്നീട് പ്രഭുപാദർ തന്റെ GBC അംഗങ്ങളെല്ലാം വരാനായിട്ട് അദ്ദേഹം വീണ്ടും വിളിച്ചു, എല്ലാരെയും കാണണം. അങ്ങനെ അവരെ വിളിക്കുന്നു. കൂടാതെ ഡോക്ടേഴ്സ് വരുന്നു. ഡോക്ടർമാരെ, വൈദ്യന്മാരൊക്കെ വരുമ്പോൾ അദ്ദേഹം പറയും, എനിക്ക് ഒരു മരുന്നും വേണ്ട. എനിക്കിപ്പോൾ വേണ്ട ഒരേ ഒരു മരുന്ന്, അത് തിരുനാമമാകുന്ന ഔഷധം. ആ ഒരു മരുന്ന് മാത്രം മതി. ഇപ്പൊ GBC അംഗങ്ങളെ എല്ലാം വിളിക്കുന്നത് അവർക്കെല്ലാം ഭയങ്കര സങ്കടമായിരുന്നു പ്രഭുപാദരെ കണ്ടപ്പോൾ തന്നെ. അത്രയും അവശ്യ നിലയിലാണ്. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ അസ്ഥി മാത്രമേ ഉള്ളൂ. ആ ഞരമ്പെല്ലാം ഇങ്ങനെ തെളിഞ്ഞു കാണാം. ഈ ശരീരത്തിലുള്ള മാംസമെല്ലാം ദ്രവിച്ചു, മാംസം ഒട്ടുമില്ലാത്ത ഒരു അവസ്ഥയിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. അങ്ങനെ എല്ലാ GBC മെമ്പേഴ്സും വന്നു. അവര് പക്ഷേ പ്രഭുപാദരുടെ മുമ്പിൽ വരുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി അവർ ചെയ്ത ധർമ്മ പ്രചാരണ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ പ്രഭുപാദർ സന്തോഷിക്കുകയാണ്. പിന്നീട് എല്ലാവരും കൂടി ഇരുന്ന് അവിടെ ഹരിനാമ കീർത്തനം ചൊല്ലുന്നു. പ്രഭുപാദർ എന്നിട്ട് അവരോട് പറയും, നിങ്ങൾ കൃഷ്ണനോട് എന്നെ ഈ സ്ഥിതിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പ്രാർത്ഥിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ ഇപ്പോൾ തിരിച്ചു പോയിക്കൊള്ളട്ടെ. അപ്പൊ എല്ലാവർക്കും പ്രഭുപാദർ ഉടനെ പോകണ്ട, അങ്ങ് ഇവിടെ നിൽക്കണം എന്നുള്ള ആഗ്രഹമാണ്. അദ്ദേഹം പറയുന്നത്, എന്നെ ഇനി രക്ഷപ്പെടുത്താൻ പ്രാർത്ഥിക്കരുത്, എനിക്ക് തിരിച്ചു പോയാൽ മതി, ഞാൻ പോയിക്കൊള്ളട്ടെ. അപ്പൊ പ്രഭുപാദർ പിന്നീട് ആ അവസ്ഥയിലും തന്റെ ശിഷ്യന്മാരെ ബുക്ക് പബ്ലിഷ് ചെയ്തതും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തതും യൂറോപ്യൻ കൺട്രീസില് എല്ലായിടത്തും പല ഭാഷകളിലായിട്ട് അത് തർജ്ജിമ ചെയ്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തതും യുഗോസ്ലവിയയിലെല്ലാം ഹരിനാമ സങ്കീർത്തനം നടത്തുന്നു എന്നൊക്കെ അറിയുമ്പോൾ അദ്ദേഹത്തിന് അതിയായ ആനന്ദം വരികയാണ്. ആ ആനന്ദം അദ്ദേഹം ആനന്ദിക്കുമ്പോൾ കൂടെ നിൽക്കുന്ന ആ ശിഷ്യന്മാർക്കും ആ ആനന്ദം പകർന്നു കൊടുക്കുകയാണ്. അവരും പ്രഭുപാദരുടെ സന്തോഷം കാണുമ്പോൾ അവരും വളരെയധികം സന്തോഷിക്കുകയാണ്. പിന്നെ അദ്ദേഹം ആ ശരീരബോധത്തിൽ നിന്ന് ഓൾറെഡി ശരീരബോധത്തിലല്ല എങ്കിലും ഈ ഒരു അവസാന നിമിഷം അദ്ദേഹം, എനിക്ക് ശരീരം പറയുന്നുണ്ട്, എനിക്ക് ശരീരം വെച്ച് ഒന്നും ചെയ്യാനില്ല, ഈ ലോകത്തിൽ നിന്ന് വിട പറയുന്നതിന് അനുകൂലമായ ഒരു നിലപാട് അദ്ദേഹം കൈക്കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്നും കഴിക്കുന്നില്ല, ഒന്നും കുടിക്കുന്നില്ല.
ഇപ്പൊ കുടിക്കാൻ തന്നെ അവിടെയുള്ള ശിഷ്യന്മാര് ദ്രാവക രൂപത്തിൽ കുറച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ നിലനിൽക്കാൻ വേണ്ടി കൊടുക്കണം. പക്ഷെ അദ്ദേഹത്തിന് അതും കുടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് വളരെ കുറച്ച് എന്താണ് ലിക്വിഡ് പോലെ അദ്ദേഹത്തിന് ആഹാരം ചെല്ലുന്നുള്ളൂ. പിന്നീട് അദ്ദേഹം ഇവരടുത്തെല്ലാം ഉപദേശിക്കും. ഒരു വൈഷ്ണവന്റെ നിര്യാണം നടക്കുമ്പോൾ എന്തൊക്കെ ചടങ്ങുകൾ ചെയ്യണം എന്നുള്ളത് തന്റെ സന്യാസ ഗുരുവിന്റെ ശിഷ്യനായ നാരായണ മഹാരാജിനോട് നിങ്ങൾ ചോദിച്ചറിയണമെന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹത്തിന്റെ സമാധി സ്ഥാപിക്കേണ്ട സ്ഥലം നിർദ്ദേശിക്കുകയും തന്റെ നിര്യാണ ശേഷം വൃന്ദാവനത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം ഒരു സദ്യ നടത്തണമെന്നും അതിന്റെ ചെലവ് ഇസ്കോൺ വഹിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം പൂർണ്ണമായി കൃഷ്ണസ്മരണയിലേക്ക് പോവുകയാണ്. അദ്ദേഹം ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നു, അങ്ങേക്ക് ആലിംഗനം കൊണ്ട് എന്നെ ഞെരിച്ചമർത്താം, അഥവാ എന്റെ ദർശനം നൽകാതെ എന്നെ നിരാശനാക്കാം. എന്തൊക്കെയായാലും അങ്ങ് നിരുപാധികമായി എന്റെ പൂജനീയനായ ഭഗവാനാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്ടാഷ്ടകത്തിലെ ആ ശ്ലോകങ്ങൾ അദ്ദേഹം അവിടെ ധരിക്കുകയാണ് ഭഗവാന്റെ സ്മരണയിലേക്ക് പോകാനായിട്ട്. അപ്പൊ ഇതാണ് എങ്ങനെയാണ് ഒരു ഭക്തൻ മരിക്കേണ്ടത്, എങ്ങനെ തന്റെ ശരീരം വെടിയണം എന്ന് പ്രഭുപാദർ എല്ലാവർക്കും പഠിപ്പിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. എങ്ങനെ മരിക്കേണ്ടത് എന്ന് കാണിച്ചു കൊടുക്കുക, അത് അദ്ദേഹത്തിന്റെ ഒരു ഗുരു എന്ന നിലയിൽ തന്റെ ഏറ്റവും വലിയ കർത്തവ്യമാണ്. ഈ മരണം എങ്ങനെയായിരിക്കണം എന്ന് മറ്റുള്ളവർക്ക്, തന്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. കൃഷ്ണ ഭഗവാനെ അങ്ങ് ഇച്ഛിക്കുന്നുവെങ്കിൽ അങ്ങേക്ക് രോഗം മാറ്റാം, അങ്ങ് ഇച്ഛിക്കുന്നുവെങ്കിൽ അങ്ങേക്ക് എന്താണോ ഇച്ഛ അതുപോലെ അങ്ങേക്ക് ചെയ്യാം. രോഗം മാറ്റണമെന്നാണ് അങ്ങയുടെ ഇച്ഛയെങ്കിൽ അത് മാറ്റാം. അങ്ങേക്ക് ഈ ശരീരം വെടിയണമെന്നാണ് ആഗ്രഹമെങ്കിൽ അങ്ങയുടെ ഇച്ഛ അനുസരിച്ച് ചെയ്യാം. അപ്പൊ അവിടെയും തന്റെ ശിഷ്യന്മാരടുത്ത് അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്, എന്താണ്, കൃഷ്ണനാണ് പരമാധികാരി. അത് എപ്പോഴും ഓർമ്മപ്പെടുത്തുകയാണ്. അതിന് കീഴ്വഴങ്ങാൻ അവരോട് ആവശ്യപ്പെടുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. കൃഷ്ണന്റെ മുമ്പിൽ നിവേദനം എങ്ങനെ നടത്തണം, എപ്പോഴും നമ്മൾ നിവേദനം ഭഗവാന്റെ അടുത്ത് നടത്തണമെങ്കിൽ നമ്മൾ എന്താണ്, അങ്ങയുടെ ഇച്ഛ, ആ ഒരു ഇച്ഛ അനുസരിച്ച് അദ്ദേഹം ഇച്ഛിക്കാതെ ഒന്നും നമുക്ക് ജീവിതത്തിൽ നടക്കുകയില്ല. അദ്ദേഹത്തിന്റെ ഇച്ഛ അനുസരിച്ച് ഓരോ കാര്യങ്ങളും നമുക്ക് അദ്ദേഹം സാങ്ഷൻ ചെയ്താൽ, പരമാത്മാവിന്റെ സാങ്ഷൻ ചെയ്താൽ മാത്രമേ നമുക്ക് ഒരു കൈ അനക്കണമെങ്കിൽ പോലും ഭഗവാന്റെ ആ സാങ്ഷൻ ഉണ്ടെങ്കിലേ നടക്കത്തുള്ളൂ. അപ്പൊ അത് ഓരോരുത്തരെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിനു മുമ്പും അമേരിക്കയിൽ എത്തിയതിനു ശേഷം അദ്ദേഹം ഒരു 2 കൊല്ലത്തിനുള്ളിൽ അദ്ദേഹത്തിന് ഇടയ്ക്ക് ശാരീരിക അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അന്ന് അദ്ദേഹം എന്താണ് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്, എന്റെ ഗുരു അദ്ദേഹത്തിന്റെ കർമ്മം പൂർത്തിയാക്കിയിട്ടില്ല, അങ്ങനെ പുരുഷന്മാരോട് പറഞ്ഞ് പ്രാർത്ഥിച്ചായിരുന്നു. കാരണം അന്ന് തുടങ്ങിയതേ ഉള്ളൂ, കൃഷ്ണാബോധം അങ്ങനെ കൂടുതൽ പ്രചരിപ്പിക്കാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് എന്റെ ജീവൻ അതിനു വേണ്ടി, അതും ഭഗവാൻ സേവനത്തിന് വേണ്ടി നിലനിർത്താൻ നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് പറയുന്നു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ മാറി. 1977 ആയപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണ്, അങ്ങ് ഇച്ഛിക്കുന്നുവെങ്കിൽ അതുപോലെ നടക്കട്ടെ. അപ്പോ പ്രഭുപാദർ എന്താണ് തന്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അല്ലെ കാണിച്ചു കൊടുക്കുന്നത്, മരിക്കേണ്ടത് എങ്ങനെ എന്ന വിഷയത്തിലുള്ള ബോധനം നൽകേണ്ടത് തന്റെ കർത്തവ്യമായി പ്രഭുപാദർ കണ്ടു. ഈ പരമപ്രധാനമായ പാഠത്തിൽ, അതായത് ജീവിതത്തിലെ അന്തിമ പരീക്ഷ, ഫൈനൽ എക്സാം, എങ്ങനെ വിജയം വരിക്കാം എന്നതിൽ അന്യോന്യമായ മാതൃക കാട്ടുക എന്നത് അദ്ദേഹത്തിന്റെ ദൗത്യമാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ഇപ്പോഴത്തെ ഒരു ഭൗതികവാദിക്ക് തന്റെ മരണം വിജയിച്ചു എന്ന് പറയുന്നത് എങ്ങനെയാണ്, ഒരുപാട് ആൾക്കാര് തന്നെ കാണാൻ വരണം, ഒരുപാട് വലിയ റീത്തുകൾ വെക്കണം, ഒരുപാട് വണ്ടികൾ വരണം, വലിയ ഫോട്ടോസ് വെക്കണം, അതിൽ ആചരിക്കണം, ഇങ്ങനെ സ്വപ്നങ്ങളാണ്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെയാണ് ഭൗതികമായി. പക്ഷെ അവരറിയുന്നില്ല, മരിച്ചു കഴിയുമ്പോൾ അവര് ഈ കാര്യങ്ങളൊക്കെ ഒന്നും കാണാൻ പോലും സാധിക്കില്ല. സമയത്ത് നമ്മളെ യമരാജൻ എങ്ങോട്ടാണ് പിടിച്ചുകൊണ്ട് പോകുന്നത്, നമ്മൾ ചെയ്ത ഓരോ പാപവും അനുസരിച്ച് നമ്മൾ എന്തെല്ലാം വേദനകളാണ്, നമ്മൾ ആ സമയത്ത് പശ്ചാത്തപിക്കുകയായിരിക്കും, ഞാൻ എന്തൊക്കെ ചെയ്തു കുട്ടി എന്നുള്ളത്. എന്നാൽ അതല്ല മരണം എന്ന് പറയുന്നത്, എങ്ങനെ വിജയകരമാക്കാമെന്ന് പ്രഭുപാദർ തന്റെ ശിഷ്യന്മാർക്ക് പഠിപ്പിക്കുകയാണ്. അത് അദ്ദേഹത്തിന്റെ ഒരു കർത്തവ്യമായിട്ട് തന്നെ അദ്ദേഹം അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെ തന്റെ ശരീരം വെടിയാം എന്നുള്ളത്. അപ്പൊ പ്രഭുപാദർ ശരിക്കും ആ ഒരു ശരീരം വെടിയാൻ തീരുമാനിച്ചു എന്നുണ്ടെങ്കിലും അദ്ദേഹം തന്റെ ശുദ്ധ ഭക്തന്മാർക്ക് കുറച്ചുകൂടി അദ്ദേഹത്തിനോടുള്ള
ആ അറ്റാച്ച്മെന്റ് കൂട്ടാൻ വേണ്ടിയും തന്റെ ഗുരുവിനോടുള്ള അവരുടെ വൈകാരികമായിട്ട് കൂടുതൽ അറ്റാച്ച്ഡ് ആവാൻ വേണ്ടി അദ്ദേഹം കുറച്ച് ദിവസങ്ങൾ അദ്ദേഹം നീണ്ടു നിൽക്കുകയാണ്. കാരണം ഇത് നല്ല രീതിയിൽ തന്റെ ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് ശുദ്ധ ഭക്തനാണ് പ്രഭുപാദർ. ഇപ്പൊ ശുദ്ധ ഭക്തൻ എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയ സ്ഥാനത്താണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹത്തിന് ഒരു സാധാരണ മനുഷ്യനായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. ഒരു വൈകുണ്ഠവാസിയെ പോലാണ് അദ്ദേഹം. പക്ഷെ ഒരു സാധാ മനുഷ്യനെ പോലെ അദ്ദേഹം ഇങ്ങനെ പെരുമാറുന്ന എന്തിനാണ്? ഇതുപോലെ നമുക്ക് എക്സാമ്പിൾ ആയിട്ട് കാണിച്ചു തരികയാണ് എങ്ങനെയാണ് നമ്മളുടെ ശാരീരിക അസ്വസ്ഥ്യങ്ങൾ, നമ്മളുടെ മാനസികമായിട്ടുള്ള വെല്ലുവിളികൾ, നമുക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ എല്ലാ രീതിയിലും ഹാർട്ട് അറ്റാക്ക് വന്നു, എന്തെല്ലാം പ്രശ്നങ്ങളാണ് അദ്ദേഹം ഫേസ് ചെയ്തത്. അതിലെല്ലാം എങ്ങനെ നമ്മൾ സഹനശക്തിയോടുകൂടി അത് ഫേസ് ചെയ്യണം, കൂടാതെ എങ്ങനെ ഈ പ്രീച്ചിങ് മുമ്പോട്ട് കൊണ്ടുപോകണം, എന്തൊക്കെ പ്രതികൂല സാഹചര്യത്തിലും നമ്മൾ മുമ്പോട്ട് എങ്ങനെ പ്രചരണം ചെയ്യണമെന്ന് ഒരു എക്സാമ്പിൾ ആയിട്ട് ഒരു മനുഷ്യ ശരീരത്തിൽ എങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തരികയാണ് പ്രഭുപാദർ. അപ്പൊ എങ്ങനെ വിജയകരമായിട്ട് തന്റെ ശരീരം വെടിയാമെന്നും പ്രഭുപാദർ ഇവിടെ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് കൂടുതൽ തന്റെ ശിഷ്യന്മാരെ അറ്റാച്ച്ഡ് ആക്കുക. കാരണം പ്രഭുപാദർ തന്നെ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴാണോ നമുക്ക് ആധ്യാത്മിക ഗുരുവിനോട് അതിയായിട്ടുള്ള പ്രേമം വരുന്നത്, അതിയായിട്ടുള്ള സ്നേഹം ആധ്യാത്മിക ഗുരുവിന്റെ അടുത്ത് വരുന്നത്, അങ്ങനെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഭഗവത് പ്രേമം നമുക്ക് ലഭിക്കും. അപ്പൊ ഇതൊരു ട്രെയിനിങ് ആണ് ആധ്യാത്മിക തലത്തിൽ തന്റെ ശിഷ്യന്മാർക്ക് കൂടുതൽ പ്രഭുപാദരുമായിട്ട് അറ്റാച്ച്ഡ് ആവാൻ വേണ്ടി. അപ്പൊ നമ്മൾ ആധ്യാത്മിക ഗുരുവായിട്ട് കൂടുതൽ അറ്റാച്ച്ഡ് ആയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഭഗവാന്റെ പാതാര വിന്ദങ്ങളിൽ എത്താൻ സാധിക്കില്ല. ആ ഹരിനാമത്തെ കൂടുതൽ ആസ്വദിച്ച് നമുക്ക് നാമം ജപിക്കാൻ സാധിക്കില്ല. ഇതെല്ലാം വേണമെങ്കിൽ നമ്മൾ അത്രയും ആധ്യാത്മിക ഗുരുവിന് വേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം, നല്ല കഠിന പ്രയത്നം ചെയ്യുക. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യണം, അതും ആധ്യാത്മിക ഗുരുവിന് വേണ്ടിയായിരിക്കണം. ഇത് നമുക്ക് കാണിച്ചു തരുന്നതാണ് പ്രഭുപാദർ. അപ്പോ അത് പഠിപ്പിച്ചു കൊടുക്കുകയാണ് പ്രഭുപാദർ തന്റെ ശിഷ്യന്മാർക്ക്. അപ്പൊ പ്രഭുപാദറിനെ ഒരിക്കലും കർമ്മം അദ്ദേഹത്തിനെ അഫക്റ്റ് ചെയ്യുന്നില്ല. ഒരു ആധ്യാത്മിക ഗുരുവിനെ നമ്മൾ സാധാരണ ഒരു വ്യക്തിയായിട്ട് കണക്കാക്കുന്നത് ശരിക്കും നമ്മൾ നരകതുല്യമായിട്ട് നരകത്തിൽ പോകുമെന്നാണ് പറയുന്നത്, അങ്ങനെ ഒരു സാധാ മനുഷ്യനായിട്ട് കണ്ടാൽ. കാരണം ഇപ്പോ ഒന്ന് ആലോചിച്ച് നോക്കാം, ആധ്യാത്മിക ഗുരുവാണ്, അസുഖങ്ങളൊന്നുമില്ല, അദ്ദേഹം ഇങ്ങനെ പറന്ന് നടക്കുന്നു, മരിക്കാൻ നേരത്തെ ഇങ്ങനെ ശാരീരിക അസ്വസ്ഥയൊന്നും ഇല്ലാതെ ഇരിക്കും. അങ്ങനെ ആണ് നമ്മൾ ആധ്യാത്മിക ഗുരുവെങ്കിൽ എങ്ങനെയാണ് തന്റെ ശിഷ്യന്മാർക്ക് ആ പാഠം കൊടുക്കുക? ശിഷ്യന്മാർക്ക് എങ്ങനെ ആധ്യാത്മിക ഗുരുവിന് വേണ്ടി സേവനം ചെയ്യാൻ സാധിക്കുക? അപ്പോ ഭക്തന്മാര് ഇത് പഠിക്കാൻ വേണ്ടി, അവർക്ക് പ്രഭുപാദരോട് കൂടുതൽ ഇന്റിമസി വരുത്താൻ വേണ്ടി അദ്ദേഹം ഇങ്ങനെ ആ ശരീരബോധത്തിൽ, ഈ ശരീരത്തിൽ ഇരുന്ന് ആധ്യാത്മിക ഗുരു നമുക്ക് കാണിച്ചു തരികയാണ്. ഒരു സാധാ മനുഷ്യനെ പോലെ അദ്ദേഹം ഇങ്ങനെ കാണിച്ചു തരികയാണ്. അദ്ദേഹം ഒരിക്കലും ശരീരബോധത്തിലല്ല അദ്ദേഹം, കാരണം സാധാ മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. നമുക്കൊരു ചെറിയ തലവേദന വന്നാൽ പിന്നെ നമുക്ക് ഒന്നിനും വയ്യ, നമ്മൾ അവിടെ കട്ടിലിൽ കിടക്കും. അദ്ദേഹം ആ മരണക്കിടക്കയിൽ കിടന്നുകൊണ്ടാണ് അദ്ദേഹം പ്രീച്ച് ചെയ്യുന്നത് തന്നെ. അത് ഇനി പറയുന്നുണ്ട്. അപ്പൊ തന്റെ ഭക്തന്മാർക്ക് കൂടുതൽ അറ്റാച്ച്മെന്റ് ആധ്യാത്മിക ഗുരുവിനോട് വരുത്തുക എന്നുള്ളതും ഒരു ഫൈനൽ ഇൻസ്ട്രക്ഷനിൽ വരുന്ന ഒന്നാണ്. പിന്നെ പ്രഭുപാദറിന് ഇപ്പോ എല്ലാ ഭക്തന്മാർക്കും തന്റെ മുറിയിൽ പോകാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു. അപ്പോ നേരത്തെ അദ്ദേഹത്തിന്റെ മുറിയിൽ അങ്ങനെ എല്ലാവർക്കും കയറാൻ സാധിക്കില്ല. ഇപ്പൊ എല്ലാ ശിഷ്യന്മാർക്കും അവർക്ക് വേണ്ടുവോളം പ്രഭുപാദരുടെ മുറിയിലിരുന്ന് അദ്ദേഹത്തിനെ തടവാനും, അദ്ദേഹത്തിന് രാപ്പകൽ ഭേദമില്ലാതെ ഇഷ്ടമുള്ളിടത്തോളം സമയം അദ്ദേഹത്തിന്റെ സന്തോഷത്തിന് വേണ്ടി തിരുനാമ കീർത്തനം നടത്താനും എല്ലാം അദ്ദേഹത്തിനൊപ്പം കഴിയാനും അദ്ദേഹം അനുവദിച്ചു. കൂടാതെ ഈ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ അദ്ദേഹം തന്റെ വിവർത്തന ജോലി പുനരാരംഭിക്കുകയും ചെയ്തു. വിവർത്തനം ചെയ്യുകയാണ് ആ മരണക്കിടക്കയിൽ കിടന്ന അദ്ദേഹം. എല്ലാവരും കേൾക്കുക. സാധാരണ അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ഒറ്റയ്ക്ക് ഇരുന്നാണ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് എല്ലാവരും കേൾക്കുകയാണ്. ചുറ്റിനും തന്റെ ഭക്തന്മാര് നിൽക്കുകയാണ് കട്ടിലിന്റെ ചുറ്റും. എന്നിട്ട് അദ്ദേഹം ഇവിടെ വിവർത്തനം ചെയ്യുകയാണ്.
ഭക്തി വേദാന്ത ഭാവാർത്ഥം. മുമ്പ് ഏകാന്തതയിൽ ഇരുന്ന് ചെയ്തിരുന്ന ജോലിയായിരുന്നു. ഇപ്പോൾ കിടക്കയിൽ കിടന്ന് തന്റെ ഭക്തി വേദാന്ത ഭാവാർത്ഥ വിവരണം പറഞ്ഞു കൊടുക്കുമ്പോൾ സന്നിഹിതരാകാൻ എല്ലാരും അദ്ദേഹം ക്ഷണിച്ചു. എല്ലാരും വരാനായിട്ട് പറഞ്ഞു. അപ്പോ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഭക്തൻ സാൻസ്ക്രിറ്റ് ശ്ലോകം പ്രഭാതർക്ക് വായിക്കും. എന്നിട്ട് വേറൊരു ഭക്തൻ ഈ ഡിക്റ്റാഫോൺ ഇങ്ങനെ റെക്കോർഡ് ചെയ്യാൻ, മൈക്രോഫോൺ റെക്കോർഡ് ചെയ്യാനായിട്ട് പിടിച്ചിരിക്കും. എന്നിട്ട് ഇദ്ദേഹം കഷ്ടിച്ച് കേൾക്കാവുന്ന സ്വരമേ ഉള്ളൂ, ശബ്ദം വളരെ ലോയാണ്. പക്ഷെ അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ ചിന്തകളെല്ലാം തെളിവുറ്റതായിരുന്നു. ഈ സമയത്ത് പോലും പല വൈദിക ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള പരാമർശങ്ങളെല്ലാം ഓർമ്മയിൽ നിന്ന് ഉദ്ധരിച്ച് അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്യായിരുന്നു. അത്രയും തത്വചിന്താപരമായ പ്രതിപാദനങ്ങൾ സുസൂക്ഷ്മങ്ങളായിരുന്നു. അതെല്ലാം ആത്മാർപ്പണം ചെയ്തുകൊണ്ട് അദ്ദേഹം അതിങ്ങനെ പൂർണ്ണമായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണ്. അത് നല്ല വ്യക്തമാക്കി കൊടുക്കും. അത് ഒന്നും ബ്ലേർഡ് ആയിട്ട് വേഗമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ അല്ല, വളരെ വ്യക്തമായിട്ടുള്ള എക്സ്പ്ലനേഷൻ ആണ്. അദ്ദേഹത്തിന്റെ സൗണ്ട് കുറവാണെങ്കിലും അദ്ദേഹത്തിന്റെ ആ ചിന്തകൾ വളരെ തെളിവുറ്റതായിരുന്നു. പിന്നീട് പ്രഭാതർ ഇങ്ങനെ തന്റെ ഭക്തന്മാര് നിൽക്കുമ്പോൾ പറയും, നിങ്ങളൊന്നും എന്നെ വിട്ടു പോകാതിരിക്കുക, എനിക്ക് നിങ്ങളുടെ സഹവാസം കൂടാതെ ജീവിക്കാനാകില്ല. അപ്പൊ പ്രഭാതരുടെ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ തന്റെ ശിഷ്യന്മാർക്ക് ഭയങ്കരമായിട്ടുള്ള വികാരമാണ് വരുന്നത്. അവർക്ക് പ്രഭാതരോട് കൂടുതൽ അയ്യോ പ്രഭാതർ പോകരുതേ എന്നുള്ള ആ തീവ്രമായിട്ടുള്ള ആഗ്രഹം എല്ലാവരുടെയും ഉള്ളിൽ വരികയാണ്. അപ്പൊ സ്നേഹപൂർവം പ്രഭാതരെ ഇങ്ങനെ പരിചരിക്കുന്നത് വഴി അവർക്ക് പരിപൂർണമായിട്ടുള്ള ശരണാഗതിയുടെ ശക്തി അനുഭവപ്പെടുകയാണ് ചെയ്യുന്നത്. അത് എന്നേക്കും ശ്രീലപ്രഭാതർ ഒടുവിൽ ഈ ലോകം വിട്ടുപോയ ശേഷവും ആ ശരണാഗതി അവരെ പരിരക്ഷിച്ചു കൊള്ളുമെന്നൊരു ബോധം അവർക്ക് ഉളവാകുകയും ചെയ്തു. അപ്പൊ ഇതാണ് ഒരു ലെസൺ പ്രഭാതർ തന്റെ ആധ്യാത്മിക ഗുരുവിനോടുള്ള അറ്റാച്ച്മെന്റ് കൂട്ടുക. അത് ഒരു പാഠമാണ്. പിന്നെ അദ്ദേഹം എന്താണ്, ഈ മരണക്കിടക്കയും ഫുൾ ടൈം കൃഷ്ണസ്മരണയിലാണ്. ചുറ്റുമുള്ള എല്ലാ ഭക്തന്മാരും തിരുനാമ ജപം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ട്രാൻസ്ലേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളുടെ ചിന്ത മൊത്തവും ആ ഭഗവാന്റെ ഭാഗവതത്തിലും അതിലുള്ള ചിന്തകളാണ്. അപ്പൊ ആ മരണസമയത്തും നമ്മളുടെ ചിന്തകൾ, നമ്മളുടെ എല്ലാ ഡ്യൂട്ടിയും എല്ലാം ഭഗവാനെ സ്മരിക്കുക എന്നുള്ളതാണ്. ഭഗവാന് വേണ്ടി അവിടെയും സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അങ്ങനെ കുറെ മാസങ്ങൾ അങ്ങനെ കടന്നുപോയി. എന്നും ചെയ്യാറുള്ളത് പോലെ കാര്യങ്ങളെല്ലാം ചെയ്തു. താൻ മരണത്തെ ഭയപ്പെടുന്നില്ല എന്നതിനെ പറ്റിയും ആധ്യാത്മിക ജ്ഞാനത്തിൽ അടിയുറച്ചു നിൽക്കുന്നു എന്നതിനെ പറ്റിയും സംസാരിക്കുന്നത് അദ്ദേഹം തുടർന്നു. പിന്നീട് ഹൃദയാനന്ദ സ്വാമി പോർച്ചുഗീസിൽ പോയി. അവിടെ പോർച്ചുഗീസ് ഭാഷയിൽ അച്ചടിച്ചു കൊണ്ടുവന്നു. അത് സമർപ്പിച്ചു. ആ പുസ്തകങ്ങളുടെ കോപ്പി പ്രഭാതർക്ക് കൊടുക്കുന്നു. പ്രഭാതർ അദ്ദേഹത്തെ വളരെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നു. ഇതാണ് ജീവിതം. ഭൗതിക ജീവിതം വെറും അസ്ഥികൾ മാത്രമാണ്. ഈ അസ്ഥികളല്ല നമ്മളുടെ യഥാർത്ഥ ജീവിതം. യഥാർത്ഥത്തിൽ നമുക്ക് താല്പര്യം തോന്നേണ്ടത് ജീവാത്മാവായ ശക്തിയോടാണ്. ആ അസ്ഥികൾ നിലനിൽക്കുകയോ നശിക്കുകയോ ചെയ്തേക്കാം, അതിന് പ്രാധാന്യം ഒന്നുമില്ല. യഥാർത്ഥ ജീവിതമാണ്. ആ എല്ലുകളെ അല്ല നിലനിർത്തേണ്ടത്. എല്ലുകൾ മാത്രമുള്ള ഒരു ഋഷി ഉണ്ടായിരുന്നു. അതിനാൽ ഒരർത്ഥത്തിൽ നമുക്ക് അസ്ഥികൾ കൊണ്ട് മാത്രം ജീവിതത്തെ നിലനിർത്താം. പണ്ട് ഹിരണ്യകശിപു തപസ് ചെയ്തപ്പോ അവസാനം അസ്ഥികൂടമായിരുന്നു. അസ്ഥികൾ കൊണ്ട് മാത്രം ജീവൻ നിലനിർത്തേക്കാം. പ്രഭാതർ ഇവിടെ ഓരോ കാര്യത്തിലും അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. ഈ ശരീരമല്ല, ഇത് എല്ലാം നശിക്കുന്നതാണ്. ഈ അസ്ഥികൾ അല്ല യഥാർത്ഥ ജീവിതം. നമ്മുടെ യഥാർത്ഥ ജീവിതം ശരിക്കും ആ ആത്മാവ്, ജീവാത്മാവാണ് ഇതിനെല്ലാം ശക്തി നൽകുന്നത്. ഈ അസ്ഥികൾ കൊണ്ട് മാത്രം നമുക്ക് ജീവിക്കാം ആ ജീവാത്മാവ് ഉള്ളിടത്തോളം കാലം. അങ്ങനെ പ്രഭാതർ ഇപ്പൊ അതേ ഒരു സ്ഥിതിയിലാണ്. ഒരുപാട് അങ്ങ് ശോഷിച്ച് അസ്ഥികൾ മാത്രമായി. പിന്നെ അദ്ദേഹം പറയും, കഴിയുന്നിടത്തോളം കാലം ഈ എല്ലുകളെ സംരക്ഷിച്ചു കൊള്ളുക. പക്ഷെ യഥാർത്ഥ ജീവിതം ഇവിടെയാണ്. അതെല്ലായ്പ്പോഴും ഓർക്കുക. ഭൗതിക ലോകം എന്നതിന്റെ അർത്ഥം നാം എല്ലാം എല്ലുകളും മാംസവും ഒന്നായി സംരക്ഷിക്കുന്നു എന്നാണ്. എന്നാൽ അവയ്ക്ക് അത് എന്താണെന്നതിനെ പറ്റി അറിയില്ല. അപ്പൊ അവർക്ക് ആർക്കും അറിയില്ല. എല്ലാരും ഈ ശരീരബോധത്തിലാണ്. എല്ലുകളും മാംസത്തിനെ മാത്രമാണ് എല്ലാരും സേവിക്കുന്നത്. അതിന്റെ ഉള്ളിലുള്ള ആത്മാവിനെ കുറിച്ച് ആരും ബോധവാന്മാരല്ല.
അപ്പൊ ഭക്തന്മാർ പ്രഭുപാദരെ തന്റെ അന്ത്യദിനങ്ങളിൽ സുപ്രധാനോപദേശങ്ങൾ നൽകിയ ഒരു ഭീഷ്മരോട് ഉപമിക്കുകയുണ്ടായി. ഭീഷ്മരുടെ അവസാനം എങ്ങനെയായിരുന്നു? ഇപ്പൊ ഭീഷ്മർ ഭീഷ്മർ ശരശയ്യയിൽ കിടക്കുകയാണ്. ശരശയ്യയിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ ആ ശരീരത്തിന്റെ എല്ലാ ഒരു സൂചി കുത്താൻ പോലും ഇടയില്ല, അത്ര സ്ഥലങ്ങളിലെല്ലാം ശരം കുത്തി നിറഞ്ഞു നിൽക്കുകയാണ്. അത്ര വേദനയോടുകൂടിയാണ് അദ്ദേഹം ആ ശരശയ്യയിൽ കിടക്കുന്നത്. എന്നിട്ടും ഭീഷ്മർ തന്റെ പാണ്ഡവർക്കെല്ലാം ഉപദേശം കൊടുക്കുകയാണ്. അതുപോലെ ഈ വേദനാജനകമായിട്ടുള്ള മരണക്കിടക്കയിൽ നമ്മുടെ പ്രഭുപാദർ കിടക്കുമ്പോഴും ചുറ്റിനുമുള്ള തന്റെ ശിഷ്യന്മാർക്കെല്ലാം ഉപദേശങ്ങൾ കൊടുക്കുന്നു. പിന്നെ വിഷ്ണു സഹസ്രനാമം ഭീഷ്മർ അവസാനം ചൊല്ലി ഭഗവാനെ കണ്ടുകൊണ്ടാണ് യാത്രയായത്. അതുപോലെ ഇവിടെ അദ്ദേഹം ഭഗവാന്റെ ഭാവാർത്ഥങ്ങൾ ഇവിടെ വിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭാഗവതത്തിന്റെ ഒന്നും കഴിക്കാതെ ഒന്നും കുടിക്കാതെ അദ്ദേഹം ഈ പ്രവർത്തനങ്ങളെല്ലാം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥയിലും അദ്ദേഹത്തിന്റെ ബുദ്ധിയും അദ്ദേഹത്തിന്റെ ഓർമ്മയും അത്ര പെർഫെക്റ്റ് ആയിരുന്നു. കാരണം അല്ലാതെ നമുക്കിങ്ങനെ ഭാവാർത്ഥം പറയാൻ സാധിക്കില്ലല്ലേ. ആ ശ്ലോകങ്ങളും പല പല ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള ഓർത്തെടുത്താണ് അദ്ദേഹം ഉദ്ധരിക്കുന്നത്. അപ്പൊ എത്ര പെർഫെക്റ്റ് ആയിട്ടുള്ളതാണ് ആ 81 വയസ്സിൽ പോലും അദ്ദേഹത്തിന്റെ ബുദ്ധിയും അദ്ദേഹത്തിന്റെ ഓർമ്മശക്തിയും തീർച്ചയായിട്ടും വളരെ തെളിവുറ്റതായിരുന്നു. പിന്നെ പ്രഭുപാദർ തന്റെ വിയോഗം കുറച്ചു നാള് മാറ്റി വെക്കുന്നത് എന്തിനു വേണ്ടിയാണ്? തന്റെ ശിഷ്യന്മാർക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ, ഇത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി അദ്ദേഹം തന്നെ ഇങ്ങനെ തന്റെ ശരീരം, കാരണം ഭീഷ്മർക്ക് താൻ ആഗ്രഹിക്കുമ്പോൾ മാത്രമേ മരണമുള്ളൂ. അപ്പൊ പ്രഭുപാദർക്കും അങ്ങനെ പ്രഭുപാദർ കുറച്ചു നാളൂടെ ഇങ്ങനെ നീട്ടി വെക്കുകയാണ് തന്റെ ശിഷ്യന്മാർക്ക് ഈ ഒരു പാഠം പഠിപ്പിക്കാനായിട്ട്. ഡോക്ടർമാർ വരെ അതിശയിച്ചു പോയി, അവര് തന്നെ അമ്പരന്ന് പോയി ചികിത്സിക്കാൻ വന്നവർ. പക്ഷെ വൈഷ്ണവർക്ക് മനസ്സിലായി കാരണം അദ്ദേഹം തിരുനാമ ജപം അല്ലാതെ വേറൊന്നും എന്നെ സംരക്ഷിക്കാൻ വേണ്ട എന്നുള്ള ഒരു നിലപാട് പറയുമ്പോ സാധാരണ ഡോക്ടർമാരൊന്നും ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവര് മരുന്ന് കഴിക്കാതെ എങ്ങനെ നിലനിർത്തും? ആ ഒരു വൈഷ്ണവന് മനസ്സിലാവും അല്ലെ. എന്തൊക്കെ മരുന്ന് കഴിച്ചാലും നമ്മളെ അവസാനം എവിടെ കൊണ്ടാണ് ഇടുക? അവസാനം പോയാൽ വെന്റിലേറ്ററിൽ കൊണ്ടാക്കും. വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ ഉള്ള അവസ്ഥ നമ്മൾ വിചാരിക്കും, എന്തിനാ ഈ പൈസയൊക്കെ സ്വരൂപിക്കുന്നത്? അവസാനം എനിക്ക് വയ്യാതാകുമ്പോ ആശുപത്രി കൊണ്ടുപോകാൻ കുറെ പൈസ വേണമല്ലോ, അതൊക്കെ സ്വരൂപിച്ചു വെക്കുകയാണ്. അപ്പൊ മക്കളെ ബുദ്ധിമുട്ടിക്കരുത്. അതുകൊണ്ട് ഇപ്പൊ ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ നമ്മൾ എടുക്കുന്നു, അത് വെച്ചിട്ട് നമ്മൾ ആശുപത്രി കിടക്കാം. പക്ഷെ ആശുപത്രിയിൽ കിടന്നാലുള്ള അവസ്ഥ എന്താണ്? നമ്മളൊരു വെന്റിലേറ്ററിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ വളരെ ശോചനീയമായ അവസ്ഥയാണ്. നമ്മളെ വായിക്കൂടെയൊക്കെ ഒരു വലിയ വലിയ ട്യൂബുകൾ 5-6 എണ്ണം ഇങ്ങനെ വായിക്കകത്തൂടെ ഇങ്ങനെ കയറ്റി വെക്കുകയാണ് വെന്റിലേറ്ററിൽ. എന്നിട്ട് നമ്മളിങ്ങനെ വാ തുറന്ന് ദിവസങ്ങളോളം കിടക്കുകയാണ്. തിരിച്ച് ജീവൻ കിട്ടുവോ ഇല്ലയോ ഒന്നും അറിയില്ല. അത്രയും വേദനാജനകമായിട്ട് കിടക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പൈസ എല്ലാം സ്വരൂപിക്കുന്നത് എന്റെ അവസാന കാലം. പക്ഷെ ഒരു വൈഷ്ണവൻ എന്താണ് ചെയ്യുന്നത്? തന്റെ അവസാന കാലമാകുന്നു, താൻ ശരീരമായിട്ട് തളരുമ്പോ അവരൊരിക്കലും ആശുപത്രിയിൽ പോകില്ല. അവര് ഡോക്ടർമാരെ ഒന്നും വേണ്ട, ഹരിനാമം. കാരണം എന്നാലും നമ്മൾ മരിക്കും. ഇനി നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് എന്തിനാണ്? നമ്മള് ഹരിനാമ ജപം, ഭഗവാന്റെ സ്മരണ, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് തന്നെ ഈ ശരീരം വെടിയുക. അപ്പൊ ആ തിരുനാമത്തെ അംഗീകരിക്കുക. അതാണ് പ്രഭുപാദർ ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നത്. കീർത്തനവും ഭാഗവതവും മാത്രം സ്വീകരിക്കുകയാണ് അദ്ദേഹം. ബാക്കിയുള്ള ഒന്നും അദ്ദേഹം സ്വീകരിച്ചില്ല. ജീവിക്കാനുള്ള ഒരു സന്നദ്ധത അദ്ദേഹം നിലനിർത്തി. അതുകൊണ്ടാണ് അദ്ദേഹം കുറച്ചുകൂടെ ഇങ്ങനെ ദിവസങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ ഇച്ഛ ഇഹലോകവാസം തുടരാൻ കഴിയുന്ന സങ്കല്പത്തിൽ സദാ പ്രവർത്തിച്ചിരുന്ന ഭവാനന്ദൻ പറയും, പ്രഭുപാദ, അങ്ങയുടെ ഈ ലോകത്തിലെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമാണ് കലിയുഗാക്രമണത്തെ യഥാർത്ഥത്തിൽ തടഞ്ഞു നിർത്തുന്നത്. അങ്ങ് പോയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നതിനെ പറ്റി ഞങ്ങൾക്ക് ചിന്തിക്കാനേ കഴിയില്ല. അപ്പൊ പ്രഭുപാദർ പറയും, കൃഷ്ണ ബലരാമന്റെ കൈകളിലാണ് എല്ലാം, അതൊന്നും എന്റെ കൈകളിലല്ലോ. പ്രഭുപാദർ എല്ലാം ഇപ്പോഴും വ്യക്തമായും യുക്തിയോടും തികഞ്ഞ കൃഷ്ണഭക്തിയോട് കൂടിയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അവസാന നിമിഷം വരെയും അദ്ദേഹം പ്രായോഗിക വിഷയങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. ബംഗാളിലെ പുരാതന ക്ഷേത്രങ്ങൾ പുതുക്കി പണിയുന്നതിന് വേണ്ടി ഒരു ഭക്തി വേദാന്ത സ്വാമി ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിക്കണം.
കൂടാതെ ഇസ്കോണിന്റെ വസ്തുവകകളും പണവും സംബന്ധിച്ച അന്തിമ വിശദാംശങ്ങൾ ക്രമീകരിക്കണം. എല്ലാ പ്രവർത്തനങ്ങളിലും അദ്ദേഹം എല്ലായ്പ്പോഴും ജാഗരൂകനായി വർത്തിക്കുകയും കീർത്തനത്തിനും ഭാഗവതത്തിനും മുഴുകി നിലകൊള്ളുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം വീണ്ടും തന്റെ അന്തിമ പാഠം നൽകുന്ന ഘട്ടത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ പ്രഭുപാദർ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ സഹോദരി പീസിമ അവിടെ വന്നു. അപ്പൊ പ്രഭുപാദർ അവരടുത്ത് പറയും, എനിക്ക് കുറച്ച് കിച്ചടി ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കും. അപ്പൊ കീർത്തനാനന്ദൻ പേടിച്ചുപോയി. കാരണം അദ്ദേഹം ഇങ്ങനെ കീർത്തനാനന്ദൻ എന്ന ശിഷ്യൻ പ്രഭുപാദർക്ക് ദ്രാവക രൂപത്തിൽ അളവ് കുറച്ച് അളവിൽ ഇങ്ങനെ കൊടുത്ത് രോഗവിമുക്തിയാക്കുന്ന രീതിയിൽ കൊണ്ടു നിർത്തുകയാണ്. അപ്പോഴാണ് ഇദ്ദേഹം ഇത്രയും കട്ടിയുള്ള ആഹാരം കഴിക്കുന്നത്. അപ്പോ ശിഷ്യന്മാരൊന്നും യോജിച്ചില്ല. അപ്പൊ പ്രഭുപാദർ തന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. അദ്ദേഹം പറഞ്ഞു, അവർ പാകം ചെയ്യുന്ന ഭക്ഷണം എനിക്ക് ഗുണം ചെയ്യുന്നോ ദോഷം ചെയ്യുന്നോ അതിലല്ല കാര്യം, അവർ ഒരു വൈഷ്ണവിയാണ്, അതെനിക്ക് ഗുണകരമാകും എന്ന് പ്രഭുപാദർ പറയുന്നുണ്ട്. അപ്പോ പിന്നെ ഇടയ്ക്ക് വെച്ച് പ്രഭുപാദർ ഇങ്ങനെ പറയും, എനിക്ക് ആഗ്രഹമുണ്ട് എന്താണ് ഒരു ഗോവർദ്ധന പരിക്രമ നടത്തണം. അപ്പോ അങ്ങനെ ഒരു ആഗ്രഹം പ്രഭുപാദർ പറയുമ്പോ വൃന്ദാവനത്തിൽ പരിക്രമം നടത്തണമെന്ന് ആഗ്രഹം പറയും. അപ്പൊ അതിന്റെ പിറ്റേന്ന് ഗോവർദ്ധന പൂജ നടക്കുകയാണ്. അപ്പൊ ഗോവർദ്ധനത്തിൽ പരിക്രമം ചെയ്യാം, നമുക്കൊരു കാളവണ്ടിയിൽ ഏർപ്പാട് ചെയ്യാം, ആ കാളവണ്ടിയിൽ കൊണ്ടുപോകാമെന്ന് ഒരു ശിഷ്യൻ പറയും. കാരണം ആ ശിഷ്യൻ കാളവണ്ടിയിൽ പ്രചരണം ചെയ്തു എന്ന് പറഞ്ഞു കേട്ടപ്പോ അദ്ദേഹത്തിന് അത് കേട്ടപ്പോഴാണ് എന്നെ ഇങ്ങനെ പരിക്രമത്തിന് കൊണ്ടുപോകുന്നത്. ചില ഭക്തന്മാര് അത് കേട്ടിട്ട് അവർക്ക് സഹിക്കാം. കാരണം പ്രഭുപാദരുടെ ശാരീരിക സ്ഥിതി വളരെ മോശമാണ്. ഇതുപോലെ യാത്ര ചെയ്യുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഹെൽത്തിന് ഒട്ടും നല്ലതല്ല, അത്രയും ക്രിട്ടിക്കലായിട്ട് ഇരിക്കുകയാണ് അദ്ദേഹം. പിന്നെ ചില ഭക്തന്മാര് പറയുന്നു അത് അദ്ദേഹത്തിന്റെ അവസാനത്തെ ആഗ്രഹമല്ലേ, ഇങ്ങനെ ഗോവർദ്ധന പരിക്രമം ചെയ്യുക എന്നുള്ളത്, അന്തിമ അഭിലാഷം നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ എന്ന് ചിലര് അതിനെ അനുകൂലിക്കുകയും ചെയ്തു. അപ്പൊ അന്ന് രാത്രി തമാൽ കൃഷ്ണ പ്രഭുവും ഭവാനന്ദ പ്രഭുവും പ്രഭുപാദരുടെ കട്ടിലിന്റെ അടുത്ത് നിന്ന് കരയാൻ തുടങ്ങി. അവർ പറയും, ഞങ്ങൾക്ക് ഭയങ്കര ഉത്കണ്ഠയുണ്ട്, അങ്ങയുടെ ശാരീരിക സ്ഥിതി ഒട്ടും ശരിയല്ല, ഒന്നാമത് അവിടുത്തെ റോഡൊന്നും ശരിയല്ല, ആ റോഡിൽ കൂടെ അതും ഈ കാളവണ്ടിയിൽ പോകാന്ന് പറഞ്ഞാൽ ചിലപ്പോ അങ്ങ് തട്ടിത്തെറിപ്പിച്ച് പോകാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒലയും. അതുകൊണ്ട് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുകയാണ്, ഈ ഒരു അവസ്ഥയിൽ പോകണോ, കുറച്ചു നാളൂടെ കഴിഞ്ഞ് കുറച്ചുകൂടെ ഹെൽത്ത് ഒന്ന് നേരെ ആയിട്ട് പോയാൽ പോരെ എന്ന് പ്രഭുപാദർ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ പ്രഭുപാദർ പറയും, ശരി, നിങ്ങളെ ഉത്കണ്ഠയിൽ പെടുത്തുന്നില്ല, നിങ്ങളുടെ ഉത്കണ്ഠ എനിക്ക് കാണണ്ട. അപ്പൊ പ്രഭുപാദർ അവരെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ പ്രഭുപാദർ അവരെ സപ്പോർട്ട് ചെയ്ത് പറയുമ്പോൾ അവരുമായിട്ടുള്ള റിലേഷൻ കുറച്ചുകൂടെ സ്ട്രോങ് ആവുകയാണ് ചെയ്യുന്നത്. അവർക്ക് കൂടുതൽ പ്രഭുപാദരോട് ഉള്ള സ്നേഹത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പ്രഭുപാദർ തന്റെ ശിഷ്യന്മാർക്ക് വേണ്ടി അത് വേണ്ട എന്ന് വെക്കുന്നു. പിന്നീട് ഇദ്ദേഹത്തിന്റെ മൂഡ് എങ്ങനെയാന്ന് വെച്ചാൽ പ്രഭുപാദർ പറയും, എന്റെ സമ്പദ് സമൃദ്ധിയും വിജയത്തിലും ഒക്കെ ഞാൻ കുറെ ഗർവിഷ്ഠനായിട്ടുണ്ട്, എനിക്ക് അഹങ്കാരം വന്നിട്ടുണ്ട്. ആ അഹങ്കാരം തകർത്ത് കളയാൻ വേണ്ടിയാണ് ഭഗവാൻ എനിക്ക് ശരീരത്തിന് ഇങ്ങനെ ഒരു അവസ്ഥ തന്നത്. പിന്നെ ഈ ശരീരമേ നമുക്കില്ലെങ്കിൽ പിന്നെ എന്ത് അഹങ്കാരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്, ഞാൻ എന്തിനാണ് ഇങ്ങനെ അഹങ്കരിക്കുന്നത്? അപ്പൊ അദ്ദേഹം ഈ പറയുന്ന കേട്ടപ്പോ ബാക്കിയുള്ള ഭക്തന്മാര് പറയും, ഇല്ല പ്രഭുപാദ, അങ്ങ് ചെയ്തതൊക്കെ കൃഷ്ണന് വേണ്ടിയല്ലേ. അപ്പൊ പ്രഭുപാദർ പറയും, ശരിയാണ്, ഞാൻ കൃഷ്ണന് വേണ്ടിയാണ് ചെയ്തത്, പക്ഷെ എന്നാലും ഈ ലോകത്തിൽ നാം അറിയാതെ തന്നെ പലപ്പോഴും പാപങ്ങൾ ചെയ്തു പോകുന്നു. അപ്പൊ പ്രഭുപാദരുടെ സഹോദരിയായ പീസിമയും പറയും, ഇല്ലില്ല, അങ്ങ് ഒരിക്കലും ഒരു പാപവും ചെയ്തിട്ടില്ല, അങ്ങേക്ക് ഒരിക്കലും പാപം ചെയ്യാൻ സാധ്യമല്ല, അങ്ങ് ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അങ്ങേക്ക് എങ്ങനെയാണ് പാപങ്ങൾ ചെയ്യാൻ കഴിയുക? മറ്റു ഭക്തന്മാർ പറയും. അപ്പൊ പ്രഭുപാദർ പറയും, ഞാൻ ചിലപ്പോഴൊക്കെ പെട്ടെന്ന് ദേഷിക്കുന്നു, ചിലപ്പോ കർക്കശമായിട്ടുള്ള വാക്കുകളിലൊക്കെ പറയാറുണ്ട്, ഞാൻ വിട്ടുവീഴ്ചകൾക്കൊന്നും ചെയ്തിരുന്നില്ല. അപ്പൊ ആളുകൾ പറയും, ഒരു കയ്യിൽ ഗദയും മറ്റൊരു കയ്യിൽ ഭാഗവതവുമായിട്ട് ആണ് ഞാൻ വരുന്നത് എന്ന് വിശേഷിപ്പിച്ചിരുന്നു. അപ്പോ അങ്ങനെ ഞാൻ ധർമ്മപ്രചാരണം നടത്തുന്നു. അപ്പോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോ ഞാൻ ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമങ്ങൾ ഒക്കെ വരുത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവരോടും മാപ്പ് ചോദിക്കുകയാണ്. പിന്നെ പ്രഭുപാദരുടെ ആധ്യാത്മിക ഭ്രാതാക്കളും അദ്ദേഹത്തെ സന്ദർശിക്കാൻ വന്നിരുന്നു. അവരോട് അദ്ദേഹം തന്റെ അപരാധങ്ങൾക്കെല്ലാം മാപ്പ് ചോദിക്കുകയാണ്.
ഒരുപാട് മഹാരാജാസ് ബ്രഹ്മചാരികളെല്ലാം പ്രഭുപാദരെ കാണാൻ വന്നിരുന്നു. അപ്പൊ പ്രഭുപാദർ ഉറങ്ങുമായിരുന്നു. അവരെല്ലാം മയക്കം കഴിഞ്ഞ് എണീക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പൊ പ്രഭുപാദർ അവരെ കണ്ട ഉടനെ എന്നെ ഒന്ന് പൊക്കി ഒന്ന് ഇരുത്തുവോ, എന്നെ ഒന്ന് എഴുന്നേറ്റിച്ച് ഇരുത്താൻ പറയും ഭക്തന്മാരടുത്ത്. എന്നിട്ട് ചുറ്റും ആധ്യാത്മിക ഭ്രാതാക്കളോട് കൂടി അങ്ങനെ കിടക്കയുടെ മധ്യഭാഗത്ത് ഇരുന്നുകൊണ്ട് അദ്ദേഹം അവരെ അഭിസംബോധന ചെയ്യും. എന്നിട്ട് അദ്ദേഹം പറയും, ലോകത്തെല്ലായിടത്തും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നത് വളരെ അനുകൂലമായ ഒരു വിശാല മേഖല നിലവുണ്ട്. ഞാൻ വിജയിയാകുമോ എന്നതിനെ കുറിച്ച് ആലോചിച്ചിരുന്നതേയില്ല. ആളുകൾ അത് സ്വീകരിക്കാൻ സന്നദ്ധരാണ്, അവർ സ്വീകരിക്കുകയും ചെയ്യുന്നു. നാം ഒത്തുചേർന്ന് ധർമ്മപ്രചാരണം നടത്തിയാൽ പൃഥ്വിവിദേ എന്ന മഹാപ്രഭുവിന്റെ ചൊല്ല് യാഥാർത്ഥ്യമായി തീരും. എന്താ മഹാപ്രഭു പറഞ്ഞത്? പൃഥ്വി ഭൂമി മൊത്തവും എല്ലാരും എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ സിറ്റികളിലും എല്ലായിടത്തും ഹരിനാമ പ്രചാരണം നടക്കും എന്നുള്ളത്, അത് യാഥാർത്ഥ്യമാകും. നമുക്ക് വേണ്ടതെല്ലാം ഉണ്ട്. തിരുനാമങ്ങൾ പ്രചരിപ്പിക്കുകയും പ്രസാദം വിതരണം നടത്തുകയും ചെയ്യുക. വളരെ നല്ല ഒരു രംഗം നിലവിലുണ്ട്. ആഫ്രിക്കയിലും റഷ്യയിലും എല്ലായിടത്തും ആളുകൾ അത് സ്വീകരിക്കുന്നു. പ്രഭുപാദർ ആധ്യാത്മിക പ്രാതാക്കളോട് തന്റെ തെറ്റുകൾ പൊറുക്കണമെന്ന് അഭ്യർത്ഥിച്ചപ്പോൾ അവർ പ്രതിഷേധിച്ചു. അവർ ദൃഢസ്വരത്തിൽ പറഞ്ഞു, അങ്ങാണ് അനശ്വരനായ മാർഗദർശി. അങ്ങ് ഞങ്ങളെ ഭരിക്കുകയും ഞങ്ങൾക്ക് വഴികാട്ടി തരികയും കുറ്റങ്ങൾ കണ്ടാൽ ഞങ്ങൾക്ക് ദണ്ഡനം നൽകുകയും ചെയ്യുക. പ്രഭുപാദർ പറയും, എന്റെ തെറ്റുകളെല്ലാം പൊറുക്കുക. ഞാൻ എന്റെ സമ്പദ് സമൃദ്ധിയിൽ ഗർവിഷ്ഠനായിരിക്കുന്നു. അപ്പൊ ഇതാണ് ഒരു ഉത്തമ അധികാരിയുടെ ഒരു മൂഡ്. ഒരു ഉത്തമ അധികാരി എന്ന് പറയുമ്പോൾ എന്താണ്? ആ ഉത്തമ അധികാരി എല്ലാരിലും ആ ഭഗവാനെ കാണത്തുള്ളൂ. വളരെ വിനീതത്വത്തിലായിരിക്കും ഉത്തമ അധികാരിയുടെ ആ ഭാവം. എല്ലാരും നല്ലതാണ്, എല്ലാം ഭഗവത് അംശ, ഞാൻ മാത്രമേ ഉള്ളൂ ഏറ്റവും പതീതൻ എന്നുള്ള ആ തോന്നലിൽ വരും. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം തന്റെ ഭക്തന്മാർ പ്രഭുപാദരുടെ പണ്ട് നേരത്തെയൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത പുസ്തകങ്ങളിലെല്ലാം ഇത് എഴുതിയിട്ടുണ്ട്, എങ്ങനെയാണ് ഉത്തമാധികാരി വരിക. അപ്പൊ അവരിത് നേരിട്ട് കാണുകയാണ്. അദ്ദേഹം പറയുന്ന ഓരോ വാക്കുകളും അദ്ദേഹം ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കുകയാണ്. ഒരു ഉത്തമ അധികാരിയുടെ ഭാവമാണ് ഇങ്ങനെ അവസാന നിമിഷം ഇങ്ങനെ എല്ലാരോടും മാപ്പ് പറയുക, ഞാനാണ് ഒരുപാട് പതീതനായിട്ടുള്ളത് എന്നുള്ള ആ ഒരു വിനയാന്വിതനായിട്ടുള്ള, അങ്ങനെ തൃണാദപി സുനീചേന തരൂരപി സഹിഷ്ണുത, ആ ഒരു ഭാവത്തിലെത്തുകയാണ് അദ്ദേഹം. അപ്പൊ ഈ ഉത്തമ അധികാരിക്ക് ഒരിക്കലും കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ കഴിയില്ല. കാരണം ഉത്തമാധികാരിക്ക് ഇതുപോലെ കർക്കശനായി നിൽക്കാനോ തെറ്റുകൾ ഉപദേശിക്കാനോ അങ്ങനൊന്നും പറ്റില്ല. അവരിലും ദൈവത്തെ മാത്രമേ കാണുന്നുള്ളൂ. അപ്പൊ എങ്ങനെയാണ് പ്രഭുപാദർ ഇങ്ങനെ ഉപദേശിക്കുന്നത്? ഹരേ കൃഷ്ണ. അപ്പൊ പ്രഭുപാദർക്ക് എങ്ങനെ ഉപദേശിക്കാൻ കഴിഞ്ഞു? അദ്ദേഹം ഉത്തമ അധികാരിയാണ്. എങ്ങനെ അദ്ദേഹം പ്രചരണം ചെയ്തു? നമ്മളിത് ഉപദേശാമൃതത്തിൽ പഠിക്കുന്നുണ്ട്. ഉത്തമാധികാരി, മധ്യമാധികാരി, അനിഷ്ടാധികാരി. ഹരേ കൃഷ്ണ. പ്രഭുപാദർ എങ്ങനെയാണ്? ഹരേ കൃഷ്ണ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ മാതാജി? കേൾക്കുന്നുണ്ട് മാതാജി. കേൾക്കാം മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ എങ്ങനെയാണ് ഒരു ഉത്തമ അധികാരി പ്രചാരണം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഈ ഉത്തമ അധികാരി താഴെ ഇറങ്ങി വരും, മധ്യമ അധികാരിയുടെ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങി വരികയാണ്. ഇപ്പൊ നമ്മളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ വലിയ ആൾക്കാർ കൊച്ചു കുട്ടികളെ കാണുമ്പോൾ ആ കൊച്ചു കുട്ടികളുടെ രീതിയിൽ നമ്മൾ സംസാരിക്കുമല്ലേ, അവർക്ക് മനസ്സിലാവാവുന്ന രീതിയിൽ നമ്മൾ ചിലപ്പോൾ കൊഞ്ചിയൊക്കെ കുട്ടികളുടെ അടുത്ത് സംസാരിക്കും. എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ആണെന്നാണോ? അല്ല, അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ആ രീതിയിൽ പറയുന്നത്. അതുപോലെ ഉത്തമ അധികാരിയായിട്ടുള്ള ഒരു വ്യക്തി മധ്യമ അധികാരിയുടെ ലെവലിലേക്ക് ഇറങ്ങി വന്ന് എല്ലാരെയും പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഉത്തമ അധികാരിക്ക് ആരെയും ആരെയും ക്രിറ്റിസൈസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. എല്ലാരോടും ക്ഷമ ചോദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇപ്പോ നമ്മളുടെ പ്രഭുപാദർ ആ ഉത്തമ അധികാരിയുടെ ആ സ്റ്റേജ് നമുക്ക് കാണിച്ചു തരികയാണ്. ഇതേപോലെ പണ്ട് നമ്മുടെ ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരുവാണ് ഈശ്വരപുരി. ഈശ്വരപുരിയുടെ ഗുരുവാണ് മാധവേന്ദ്രപുരി. ഈ മാധവേന്ദ്രപുരി ഈ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയും, ഞാൻ എത്ര പതീതനാണ്, എനിക്ക് ഒട്ടും കൃഷ്ണപ്രേമമില്ല, ഞാൻ എന്റെ ഈ ജീവിതം മൊത്തവും ഞാൻ വെറുതെ കളഞ്ഞതാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം കരയുന്നുണ്ട്. അപ്പോ മാധവേന്ദ്രപുരിയുടെ വേറൊരു ശിഷ്യനാണ് രാമചന്ദ്ര പുരി. അപ്പൊ രാമചന്ദ്ര പുരി പറയും, ഈ മരണക്കിടക്കയിൽ കിടക്കുമ്പോ അങ്ങ് ഇങ്ങനെ കരയല്ല ചെയ്യേണ്ടത്, അങ്ങ് ചെയ്യേണ്ടത് ഭഗവാന്റെ നാമം ജപിക്കൂ.
ഒരു ശിഷ്യൻ ഗുരുവിന് ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. അത് വലിയ പാപമാണ്. ഒരു ശിഷ്യന് ഗുരുവിനെ ഉപദേശിക്കാൻ ഒരു അർഹതയില്ല, അത് അപരാധമാണ്. അപ്പോ ഈ ഈ ഒരു കാരണം ഈ മാധവേന്ദ്രപുരി ശരിക്കും ഒരു ഉത്തമ ഭക്തന്റെ, ആ ഉത്തമ അധികാരിയുടെ ഭാവത്തിൽ ഇരുന്നാണ് ഭഗവാനോട് ഇങ്ങനെ ഞാൻ വളരെ പതീതനാന്ന് പറയുന്നത്. അത് ഒരു ഉത്തമ അധികാരിയുടെ ഒരു സിംറ്റമാണ് ഇങ്ങനെ പറയുന്നത്. ഇത് മനസ്സിലാക്കാതെയാണ് രാമചന്ദ്രപുരി എന്ത് ചെയ്തത്? മാധവേന്ദ്രപുരിയെ ഉപദേശിക്കാൻ പോയി. അപ്പോ ഇത് കേട്ടപ്പോ മാധവേന്ദ്രപുരി പറയും, ഞാൻ ഇത്രയും നാളും ചെയ്ത എല്ലാ ഭക്തിയും നിന്റെ ഇത് കേട്ടപ്പോ തന്നെ എല്ലാം തീർന്നുപോയി, നീ എന്റെ കൺമുൻപിൽ നിന്ന് പോവുക, ഇത് മാത്രമേ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് പറയും. അപ്പോ ആ ഒരു ഇൻസിഡന്റിന് ശേഷം രാമചന്ദ്രപുരിയുടെ ഭക്തി താഴോട്ട് പോവുകയാണ്. ഭക്തി താഴോട്ട് പോവുക എന്ന് പറഞ്ഞാൽ വൈഷ്ണവ അപരാധമാണ് ചെയ്യുന്നത്. നമ്മൾ പോലും അറിയില്ല വൈഷ്ണവ അപരാധം ചെയ്താൽ നമ്മളെ ഭക്തി എങ്ങോട്ട് പോകുന്നത്. ഇത് ഒറ്റ അടിക്ക് അല്ല നമ്മളുടെ ഭക്തി താഴോട്ട് പോകുന്ന, പയ്യെ പയ്യാണ്. നമ്മളുടെ ആദ്യം തന്നെ ഈ നാമം ജപിക്കാനുള്ള ആ താല്പര്യം കുറഞ്ഞു വരും. മറ്റുള്ള സേവനങ്ങൾ ചെയ്യണമെന്ന് തോന്നും. അപ്പൊ അതൊക്കെ ഒരു സിംറ്റമാണ് നമ്മളുടെ നാമം ജപിക്കാനുള്ള താല്പര്യം കുറയുക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വൈഷ്ണവ അപരാധം ചെയ്യുമ്പോഴുള്ളതാണ്. അപ്പൊ ഈ രാമചന്ദ്രപുരി പിന്നീട് എന്തായി മാറി? അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ജീവിതം കുറഞ്ഞ അദ്ദേഹം ഒരു മായാവതിയായി മാറി. കാരണം ആധ്യാത്മിക ഗുരുവിനെ ആധ്യാത്മിക ഗുരുവിന്റെ അടുത്ത് അപരാധം ചെയ്തു. അതേസമയം മറ്റൊരു ശിഷ്യനായ ഈശ്വരപുരി ഇദ്ദേഹത്തിന് എല്ലാ സേവനങ്ങളും ചെയ്യുമായിരുന്നു. ഇദ്ദേഹത്തിന്റെ എല്ലാ ശാരീരികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നോക്കി നിരുന്നത് ഈശ്വരപുരിയാണ്. ഒന്നും പറയാതെ എല്ലാം അദ്ദേഹം പറയുന്ന പോലെ ചെയ്ത് അദ്ദേഹത്തിനെ നല്ല രീതിയിൽ സേവിച്ചു. അതുകൊണ്ട് ഈശ്വരപുരിക്ക് എന്ത് സ്ഥാനം കിട്ടി? ഭഗവാന്റെ തന്നെ ഗുരു ആകാനുള്ള, ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരു ആവാനുള്ള സ്ഥാനമാണ് ലഭിച്ചത്. അതാണ് വൈഷ്ണവ സേവ. അതേപോലെ പ്രഭുപാദർ തന്റെ ശിഷ്യന്മാർക്ക് അങ്ങനെ സേവനം ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. അവർക്കെല്ലാവർക്കും ഇതുപോലെ അവസരം ചെയ്യുന്നു. പിന്നെ എങ്ങനെയാണ് ഒരു ഉത്തമ അധികാരി ആകുമ്പോഴുള്ള ഭാവങ്ങളെല്ലാം അദ്ദേഹം, അത് നാച്ചുറൽ ആയിട്ട് ഒരു ഉത്തമ അധികാരിക്ക് താൻ ഇങ്ങനെ മരിക്കാറാകുമ്പോൾ അത് വരുന്നതാണ്. എല്ലാരോടും ക്ഷമ ചോദിക്കുക, ഒരു തികഞ്ഞ എളിമത്വത്തിലായിരിക്കും. ആ ഒരു മനോഭാവം, ഭക്തിപൂർണമായ ജീവിതത്തിന്റെ പരമോന്നത അവസ്ഥയാണ് ആ എളിമത്വം എന്ന് പറയുന്നത്. ആ ഒരു അവസ്ഥ ശരിക്കും ശിഷ്യന്മാർക്ക് ആ പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞ അതേപോലെ അവര് കണ്ണുകൾ കൊണ്ട് കാണുകയാണ്. പ്രഭുപാദർ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അവര് കേൾക്കുകയും അവർ അനുഭവിക്കുകയും ചെയ്യാണ് പ്രഭുപാദരെ ആ ജീവിതം കൊണ്ട് കാണിച്ചു തരുന്നത്. അപ്പൊ അത്രയും വലിയ ലെസൺസ് ആണ് പ്രഭുപാദർ നമുക്ക് ഓരോരുത്തർക്കും പ്രഭുപാദർ ആ ഒരു മരണക്കിടക്കയിൽ നിന്ന് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് കാണിച്ചു തരുന്നു. അങ്ങനെ 1977 നവംബർ 14 അദ്ദേഹം ഈ ലോകത്തെ വിട പറയുന്നത്. അങ്ങനെ ഭഗവത് സന്നിധിയിൽ അദ്ദേഹം എത്തുന്നത്. മരിക്കുന്നതിന് മുമ്പ് ഒരു വൈദ്യൻ വന്നിട്ട് അദ്ദേഹത്തിനോട് ചോദിക്കും, അങ്ങേക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? അപ്പൊ പ്രഭുപാദർ പറയും, കുച്ച് ഇച്ഛാ നഹി, എനിക്ക് ഒരു ആഗ്രഹവും ഇല്ല എന്ന് അദ്ദേഹം പറയും. അപ്പൊ അവസാനം അദ്ദേഹത്തിന് എന്താണ് ആ ചിന്തകളെല്ലാം ഭഗവത് സ്മരണയിലായിരുന്നു. കുലശേഖര മഹാരാജന്റെ ചില ശ്ലോകങ്ങളെല്ലാം അദ്ദേഹം ഉദ്ധരിക്കാറുണ്ട്. എന്റെ ശാരീരികമായ മരണത്തെക്കുറിച്ച് ദീർഘമായി ചിന്തിച്ചുകൊണ്ട് അല്ലാതെ ഞാൻ ഹരിനാമ കീർത്തനം നടത്തിക്കൊണ്ടിരിക്കവേ തന്നെ എനിക്ക് മരിക്കാൻ അനുവദിക്കണമേ. എനിക്ക് അങ്ങയെ ധ്യാനിച്ചുകൊണ്ട് ഈ ശരീരം വിട്ടുപോകാൻ കഴിഞ്ഞാൽ അതായിരിക്കും മോക്ഷപ്രദമായ അവസ്ഥ. പിന്നീട് അദ്ദേഹം എല്ലായ്പ്പോഴും കൃഷ്ണനെ കുറിച്ച് സ്മരിച്ചുകൊണ്ടിരിക്കുന്നു. ഹരിനാമ കീർത്തനത്തിന്റെ ഔഷധത്തിൽ സംരക്ഷിതനായിട്ടിരിക്കുകയാണ്. എപ്പോഴും കൃഷ്ണനെ കുറിച്ച് കേൾക്കാൻ ഉത്സാഹം കാണിക്കുകയും ഭൗതിക ബന്ധനത്തിൽ സുഖാനുഭവങ്ങളോട് അദ്ദേഹം വിരക്തി കാണിക്കാനും തുടങ്ങി. അവസാനം ഒക്കെ ആയപ്പോ അദ്ദേഹം തന്റെ ജീവിതത്തിലൂടെ, തന്റെ പുസ്തകങ്ങളിലൂടെയും അവസാനമായി തന്റെ ശാന്തമായ മരണത്തിലൂടെയും അദ്ദേഹം മഹത്വപൂർണമായ പാഠങ്ങളാണ് നൽകിയത്. എങ്ങനെയാണ് മരിക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള ബോധനം വിശേഷിച്ചും മനുഷ്യവർഗത്തിന് വേണ്ടത് പ്രഭുപാദർ കാണിച്ചു കൊടുത്തു. എന്തൊക്കെ ആയാലും അദ്ദേഹം ഈ ശരീരം വെടിഞ്ഞാലും പ്രഭുപാദർ ഒരിക്കലും ശിഷ്യന്മാരും വേർപിരിയുന്നില്ല. പ്രഭുപാദർ ഇങ്ങനെ വേറെ ഒരു ഭാവാർത്ഥത്തിൽ അദ്ദേഹം പറയുമായിരുന്നു, ഒരു
ഗുരു തന്റെ ഭൗതിക ശരീരം ഉപേക്ഷിക്കുമ്പോൾ ശിഷ്യന്മാര് രാജാവിന്റെ ദേഹവിയോഗത്തിൽ രാജ്ഞി കരയുന്നത് പോലെ കരയണം എന്ന് പ്രഭാതർ പുസ്തകത്തിൽ പറയുന്നുണ്ട്. എന്റെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി അദ്ദേഹം ഈ ശരീരം വെടിഞ്ഞപ്പോൾ ആ ദിവസം ഞാൻ വളരെ ദുഃഖിതനായി ഉറക്കെ കരഞ്ഞു. എനിക്ക് എന്റെ ഗുരുനാഥനായ അങ്ങയുടെ വേർപാട് സഹിക്കാൻ കഴിഞ്ഞില്ല എന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ദിവസം ഈ 1977 നവംബർ 14 രാത്രി 7:30-ക്കാണ് അദ്ദേഹം ഈ ശരീരം വെടിയുന്നത്. അപ്പൊ തന്റെ ശിഷ്യന്മാരെല്ലാം അതീവ നിയന്ത്രിക്കാനാവാത്ത രീതിയിൽ ദുഃഖത്തിന് അധീനരായി. അവർ പ്രഭുപാദരുടെ ദുസ്സഹമായ വേർപാടിന്റെ അസ്വസ്ഥതയിലാണ് ചുറ്റുപാടുമുള്ള എല്ലാ കാര്യങ്ങളും കണ്ടത്. അവർ പക്ഷെ അവർക്ക് ആശ്വാസം എന്താണ്? പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങൾ തന്നെ അല്ലെ. ഇടയ്ക്ക് ഒരു ഇന്റർവ്യൂവിന് ഒരു ജേർണലിസ്റ്റ് ഇങ്ങനെ പ്രഭുപാദരെ ചോദിക്കും, അങ്ങയുടെ ഈ കാലം കഴിഞ്ഞാൽ ഇതൊക്കെ എങ്ങനെ നിൽക്കും? അപ്പൊ അദ്ദേഹം പറയും, ഞാൻ മരിക്കില്ല, ഞാൻ ഒരിക്കലും മരിക്കില്ല, ഞാൻ ഈ ബുക്കുകളിൽ കൂടെ നിലനിൽക്കും. അത് എത്ര യാഥാർത്ഥ്യമാണ്. ഇന്നിപ്പോ 1977 അദ്ദേഹം ഈ ശരീരം വെടിഞ്ഞു. ഇന്ന് 2023 36 വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴും നമ്മൾ പ്രഭുപാദരുടെ പുസ്തകങ്ങൾ, പ്രഭുപാദരുടെ ലീലാമൃതം വായിക്കുന്നു. അപ്പൊ എത്ര ഇനി അതാണ് ആ പ്രഡിക്ഷൻ കറക്റ്റ് ആയിട്ട് ഈ 10,000 വർഷം വരെ നിൽക്കാനുള്ളതാണ് അദ്ദേഹത്തിന്റെ പുസ്തകം. അദ്ദേഹം ഓരോ ബുക്ക് എഴുതുമ്പോഴും പറയും ഇത് ഈ 10,000 വർഷത്തേക്ക് നിലനിൽക്കുന്നതാണ്. ആ പറഞ്ഞ എത്ര അനർത്ഥമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഈ ഗുരു ശിഷ്യൻ തമ്മിലുള്ള ബന്ധം ശാരീരികമായിട്ടല്ല. അദ്ദേഹം ഈ ശരീരം വെടിഞ്ഞാലും ആധ്യാത്മിക ഗുരു ഒരിക്കലും വേർപിരിയുന്നില്ല. എന്തുകൊണ്ടാണ്? നമുക്കറിയാം, വാണി സേവ, വപു സേവ. ശാരീരികമായിട്ടുള്ള സേവനങ്ങളുണ്ട്. കൂടാതെ അദ്ദേഹത്തിന്റെ വാണി, ആധ്യാത്മിക ഗുരു ശാരീരികമായി നിലനിൽക്കാതെ വരുമ്പോൾ ഒരു ശിഷ്യൻ ഗുരുവിന്റെ ഉപദേശങ്ങളെയാണ് സേവിക്കേണ്ടത്, ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ സേവിക്കണം. അപ്പോ ആ ഒരു ഭാവം എങ്ങനെയാണ് നമ്മൾ ആ പ്രഭുപാദരോട് ആ ഭാവം വരുത്തേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പൊ കൃഷ്ണൻ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായ ഗോപിമാരെ വിട്ട് മധുരയിലേക്ക് പോയി. അപ്പൊ ഗോപിമാർക്ക് എന്ത് ദുഃഖമായിരുന്നു. വിരഹ ദുഃഖത്താൽ ദയനീയമാം വിധം അവർ വിലപിക്കുകയാണ്. കൃഷ്ണനെ കൂടാതെ ജീവിക്കാൻ സാധിക്കാത്ത വിധത്തിൽ അത്രയേറെ കൃഷ്ണനെ അവർ സ്നേഹിച്ചിരുന്നു. അപ്പോ അവര് തങ്ങളുടെ ജീവൻ നിലനിർത്താനായിട്ട് സദാ സ്മരിക്കുകയാണ് അദ്ദേഹത്തിന്റെ നാമരൂപ കീർത്തികൾ, വൈരാഗ്യ ശക്തി എന്നിവയെ കുറിച്ച് തുടരെ ചർച്ച ചെയ്യുകയും അദ്ദേഹത്തിന്റെ വൃന്ദാവനത്തിലേക്ക് തിരിച്ചുവരവിന് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയും ചെയ്യുക വരി. അവർ വിരഹാവസ്ഥയിൽ സമാഗമത്തിന്റെ ആനന്ദലഹരി അനുഭവിക്കുകയാണ്. അപ്പൊ ആ പറഞ്ഞ വിപ്രലംബ സേവ, വിരഹ സേവ, ആ സേവയാണ് പ്രഭുപാദരുടെ അനുയായികൾ അവർക്കറിയാമായിരുന്നു. അപ്പൊ ആ വിപ്രലംബ ഭാവത്തിൽ പ്രഭുപാദർ ചെയ്ത എല്ലാ കാര്യങ്ങളും അവർ എപ്പോഴും ചിന്തിച്ച്, നമ്മളിപ്പോ അതാണ് ചെയ്യുന്നത്. നമ്മൾ പ്രഭുപാദരെ കണ്ടിട്ടില്ല. പ്രഭുപാദര് ജീവൻ വെടിയുമ്പോ ഞാൻ ജനിച്ചിട്ട് പോലും ഇല്ല. ഇപ്പൊ ആ ഒരു അവസ്ഥയിൽ ഇപ്പൊ പ്രഭുപാദർ ശരിക്കും നമ്മളുടെ അടുത്ത് നിൽക്കുന്ന പോലെ ഒരു ഫീലാണല്ലേ. അപ്പൊ ഈ ഓരോ ദിവസങ്ങൾ നമ്മൾ അദ്ദേഹം ചെയ്ത ഓരോ പ്രവർത്തികൾ കാണുമ്പോൾ നമ്മൾക്ക് ശരിക്കും ഒരുപാട് ക്ലോസ് ആയിട്ട് നമുക്ക് ആ നിർദ്ദേശങ്ങൾ, നമുക്ക് എല്ലാവർക്കും, നമ്മൾ ഓരോരുത്തർക്കും ഈ നിർദ്ദേശങ്ങൾ തരാൻ വേണ്ടിയാണ് അദ്ദേഹം ഇത്രയും കഷ്ടപ്പെട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ആ വിപ്രലംബ സേവനത്തിലായിരുന്നു പ്രഭുപാദരുടെ ശിഷ്യന്മാർ. അപ്പൊ പ്രഭുപാദർ ഈ ലോകം വിട്ടുപോവുകയും തന്റെ ദൗത്യം തുടരുന്ന കാര്യം തന്റെ ശിഷ്യന്മാർക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തപ്പോൾ അവർക്ക് പെട്ടെന്ന് അദ്ദേഹവുമായി ഒരു വിരഹാവസ്ഥയിലുള്ള സംഗമം അനുഭവവേദ്യമായി. അദ്ദേഹം പോയി കഴിഞ്ഞു, എന്നാലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ശക്തമായി അവർക്ക് അനുഭവപ്പെട്ടു. ഈ ബോധം, ഈ സാന്നിധ്യം അനുഭവപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരു കാപട്യമോ അതൊരു മിഥ്യയോ ഒരു ടെലിപ്പതിയോ അതൊന്നുമല്ല. ഇത് തികച്ചും വാസ്തവമാണ്, പ്രായോഗികമാണ്. ഇതെല്ലാം പ്രാക്ടിക്കൽ ആയിട്ട് വരുന്നതാണ്. ഇതില് ഇമോഷണൽ ആയിട്ടുള്ള ഒന്നും ചുമ്മാ ഉള്ള കാര്യങ്ങളല്ല, എല്ലാം ശാസ്ത്രീയമാണ്. ഇതെല്ലാം നമുക്ക് അനുഭവത്തിൽ വരുന്നതാണ്. ശ്രീല പ്രഭുപാദർ അവർക്കായി വ്യക്തിപരമായ സേവനം നിർദ്ദേശിച്ചിരുന്നു. ഇനി അവർ ആ സേവനം തുടരും. ഇപ്പൊ പ്രഭുപാദർ ഇങ്ങനെ ഓരോരുത്തർക്കും നിങ്ങൾ ചെയ്യേണ്ട സേവനങ്ങൾ എന്തൊക്കെയാണ്, ഇപ്പൊ ദീക്ഷ കൊടുക്കാനായിട്ട് അനുവാദം കൊടുത്ത കുറെ നമ്മളുടെ ഇപ്പോഴത്തെ ഗുരു മഹാരാജ്, വിജയപതാക സ്വാമി മഹാരാജിനൊക്കെ കൊടുത്ത നിർദ്ദേശം ഇതായിരുന്നു, നീ ഒരുപാട് പേർക്ക് ദീക്ഷ കൊടുക്കണം എന്നുള്ളത്. അദ്ദേഹം അതിപ്പോ പ്രാവർത്തികമാക്കുകയാണ്. കണ്ടേ, പ്രഭുപാദരുടെ ആ നിർദ്ദേശം അത് സേവനമായി തുടരുകയാണ്. ശ്രീല പ്രഭുപാദരുടെ അവസാനത്തെ ഉപദേശം ഒരു മനുഷ്യജീവി എങ്ങനെയാണ് മരിക്കേണ്ടത് എന്നായിരുന്നു.
അതുപോലെ ഇപ്പോൾ മരണാനന്തരം അദ്ദേഹം ഗൗഡീയ വൈഷ്ണവ മതത്തിന്റെ പരമോന്നതമായ തത്വോപദേശം പ്രായോഗിക ജീവിതത്തിൽ എങ്ങനെ നടപ്പിൽ വരുത്താമെന്നും അദ്ദേഹം പഠിപ്പിച്ചു. അങ്ങനെ അദൃശ്യമായ ആ സാമീപ്യം അവിടെ സദാ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീല പ്രഭുപാദ് ജയ്. അപ്പൊ ഇന്ന് നമ്മൾ പ്രഭുപാദരെ കുറിച്ച് ഇത്രയും പറയുന്നു. അദ്ദേഹത്തിന്റെ മഹാത്മ്യം എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതൊന്നും വൈകാരികമല്ല, എല്ലാം യാഥാർത്ഥ്യമാണ്. പറഞ്ഞതുപോലെ അദ്ദേഹം ജീവിച്ചു കാണിക്കുകയാണ് ചെയ്തത്. നമുക്ക് എല്ലാവർക്കും ഒരു ഭവനം അദ്ദേഹം ഉണ്ടാക്കി, ഇസ്കോൺ എന്ന ഒരു ഭവനം. അപ്പൊ അങ്ങനെ ഇസ്കോൺ എന്ന ഭവനം പണിത ഒരു യുഗ പുരുഷനാണ് ശ്രീല പ്രഭുപാദ്. ഇത്രയും വർഷങ്ങളായിട്ടും ഇനി എത്ര വർഷങ്ങൾ പ്രഭുപാദയുടെ പുസ്തകങ്ങൾ നമ്മള് വായിക്കുന്ന ആൾക്കാർ വരും. ഇനി ജനിക്കാത്ത എത്രയോ കുഞ്ഞുങ്ങൾ പ്രഭുപാദരുടെ ഈ ലീലകൾ മനസ്സിലാക്കി പ്രഭുപാദരുടെ ഉപദേശങ്ങൾ അനുസരിച്ച് ജീവിക്കാനിരിക്കുന്നു. ഇതെല്ലാം ഈ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, അദ്ദേഹം പറഞ്ഞ ഓരോ വാക്കും അത്രയും ഇമ്പോർട്ടന്റ് ആണ്. അതെല്ലാം പ്രാക്ടിക്കലാണ്. ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോ, അല്ലെങ്കിൽ ഇത്രയും പേര് ഈ കൃഷ്ണാനുഭവത്തിൽ വരുമോ? ഇന്ന് തന്നെ ഒരുപാട് പേര് കൃഷ്ണാനുഭവത്തില് ഓരോ വർഷം കഴിയുമ്പോഴും കൃഷ്ണാനുഭവത്തിൽ വരുന്ന ആൾക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം പ്രഭുപാദരുടെ ആ ഒരാളാണ്, ഒരു വ്യക്തിയാണ് ഈ ഇസ്കോൺ രൂപീകരിച്ചത്. കാരണം നമുക്കറിയാം അല്ലെ, ലീല കണ്ടപ്പോ ആരും സപ്പോർട്ട് ചെയ്യാനില്ലായിരുന്നു. ഒരുപാട് പേര് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാതെ ബാക്കിലോട്ട് പോയി. അദ്ദേഹം ഒറ്റ ഒരാളാണ് നമുക്ക് എല്ലാവർക്കും ഈ ഒരു ഭവനം, ഭൂലോകത്തുള്ള എല്ലാവർക്കും ഉള്ള ഒരു ഏക ഭവനം അദ്ദേഹം പണിതത്. അങ്ങനെ 1966 ഇസ്കോൺ രൂപീകരിച്ചത്. 67 അദ്ദേഹം ഭഗവത്ഗീത കംപ്ലീറ്റ് ചെയ്തു, ട്രാൻസ്ലേഷനും കമന്ററി എല്ലാം കംപ്ലീറ്റ് ചെയ്തു. 68 മാക്മില്ലൻ കമ്പനി ആയിട്ട് ചേർന്ന് അത് പബ്ലിഷ് ചെയ്തത്. പിന്നെ ഭക്തി വേദാന്ത ബുക്ക് ട്രസ്റ്റ് 72 സ്ഥാപിച്ചു. ചൈതന്യ ചരിതാമൃതം കംപ്ലീറ്റ് ചെയ്തു. 76 ഭക്തി വേദാന്ത ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സയന്റിഫിക് ടീച്ചിങ് അത് അദ്ദേഹം എസ്റ്റാബ്ലിഷ് ചെയ്തു. അങ്ങനെ 77 അദ്ദേഹം തന്റെ ഈ ശരീരം വെടിയുന്നത്. ഇപ്പൊ പ്രഭുപാദർ എവിടെയുണ്ടെന്നറിയോ? ഹരേ കൃഷ്ണ. ഇപ്പൊ പ്രഭുപാദർ പ്രഭുപാദർ പറഞ്ഞു, ഞാൻ ഹെല്ലിഷ് പ്ലാനറ്റിൽ പോകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ വേറെ ഏതോ ഒരു ലോകത്തില് പ്രഭുപാദർ ഇങ്ങനെ ടീച്ചിങ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രഭുപാദരുടെ അവസാന നിമിഷങ്ങളിലൊക്കെ എപ്പോഴും കൂടെ ഉണ്ടായിരുന്ന തമാൽ കൃഷ്ണ പ്രഭു, ആ പ്രഭു ഒരു ആക്സിഡന്റിൽ പ്രഭുപാദർ മരിച്ചു കുറച്ച് കാലങ്ങൾ കഴിഞ്ഞ് അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം തന്റെ ശരീരം വെടിയുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിരുന്നു, ഭയങ്കര വിഷമായിരുന്നു. പെട്ടെന്ന് ഒരു ആക്സിഡന്റിൽ ഇദ്ദേഹം എങ്ങനെ ഈ ശരീരം വെടിഞ്ഞു പോയി. തമാൽ കൃഷ്ണ ഗോസ്വാമി, നമ്മൾ പറഞ്ഞില്ലേ, ഈ പ്രഭുപാദർ അവസാനം എല്ലാ കാര്യങ്ങളും നോക്കുന്നതും അദ്ദേഹത്തിന് എല്ലാ പേഴ്സണൽ കാര്യങ്ങളും എല്ലാം നോക്കുന്ന തമാൽ കൃഷ്ണ ഗോസ്വാമിയായിരുന്നു. അത്രയും വലിയ ഒരു ഭക്തനായിരുന്നു. എവിടെയെങ്കിലും സ്ഥലം വാങ്ങിക്കണമെങ്കിലും എന്തെങ്കിലും ക്രിട്ടിക്കൽ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഉടനെ പ്രഭുപാദർ വിളിക്കുന്ന തമാൽ കൃഷ്ണ ഗോസ്വാമിയെ വിളിക്കും, എല്ലാം ഏൽപ്പിക്കും. സീനിയർ വൈഷ്ണവനാണ്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ആക്സിഡന്റിൽ മരണമടഞ്ഞപ്പോ എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു. അപ്പൊ അതിന്റെ റീസൺ ഒന്നേ ഉള്ളൂ, കാരണം പ്രഭുപാദർ ഇപ്പൊ വേറെ ഏതോ ഒരു ലോകത്തുണ്ട്, അവിടെ അദ്ദേഹത്തിന് പ്രീച്ചിങ് ചെയ്യണം. അപ്പൊ അവിടെ തനിക്ക് സഹായത്തിനായിട്ട് തമാൽ കൃഷ്ണ ഗോസ്വാമിയെ പെട്ടെന്ന് വിളിച്ചതാണ്. ഇതാണ് ഭക്തന്മാർ പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം പ്രായമാകുന്നതിന് മുമ്പ് തന്നെ ശരീരം വെടിയേണ്ടി വന്നത്. പ്രഭുപാദരുടെ ആ ഒരു വിളിയില്, പ്രഭുപാദരുടെ ഈ നിൽക്കുന്ന എല്ലാരും ഇതാണ് ആ ഒരു സോൾജിയേഴ്സ് ആണ്, റീച്ച് ചെയ്യാനുള്ള സോൾജിയേഴ്സ് ആണ്. അപ്പൊ ഇവിടം കൊണ്ട് ഈ ശരീരം വെടിഞ്ഞത് കൊണ്ട് ഇവിടെ അവസാനിക്കുന്നില്ലല്ലേ, അതിങ്ങനെ ഈ പല ബ്രഹ്മാണ്ടങ്ങളിലും പോയിട്ട് അദ്ദേഹം ഇങ്ങനെ പ്രചരണം ചെയ്യുകയാണ്. പ്രഭുപാദർ നമ്മളുടെ ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ കീഴിൽ വരുന്ന എല്ലാരും ഞങ്ങൾക്ക് ഗോലോകത്ത് പോയിട്ട് കൃഷ്ണന്റെ കൂടെ ലീലകൾ ആടുക എന്നുള്ളതല്ല, റീച്ചിങ് ആണ് അവരുടെ ലക്ഷ്യം. ഇനിയും ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് അധമരായിട്ടുള്ളവരെ അവരുടെ അവരുടെ കൂടെ ഇറങ്ങിച്ചെന്ന് അവരെ ഉദ്ധരിക്കുക, ഇതാണ് ലക്ഷ്യം. പ്രഭുപാദരുടെ ആ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ഹിപ്പികളുടെ കൂടെ അദ്ദേഹം ഇറങ്ങിച്ചെന്നു. സാധാരണ ഒരു ബ്രഹ്മചാരിയും ചെയ്യുന്ന കാര്യങ്ങളല്ല അദ്ദേഹം ചെയ്തത്. ഒരു ബ്രഹ്മചാരിയും ഇതുപോലെ അധമരായിട്ടുള്ള പതീതരായിട്ടുള്ളവരുടെ കൂടെ സഹവസിക്കില്ല, കാരണം അവരുടെ ആധ്യാത്മിക ശക്തി കുറഞ്ഞു പോകും ഇങ്ങനെയുള്ളവരുമായിട്ട് സഹകരിച്ചാൽ. പക്ഷെ അദ്ദേഹം അവരുടെ കൂടെ നിന്ന് ഇറങ്ങിച്ചെന്നാണ് ഇവരെ എല്ലാം ഉദ്ധരിച്ച് കൊണ്ടുവന്നത്.
അപ്പോ അതൊരു ശരിക്കും ഭഗവാന്റെ പല ശക്തി ആവേശ അവതാരങ്ങൾ നമ്മൾ പഠിച്ചിട്ടില്ലേ? ഭഗവാന്റെ പുരുഷ അവതാരം, എന്താ ലീലാവതാരം, അങ്ങനെ പല അവതാരങ്ങളിലാണ് ശക്തി ആവേശ അവതാരം. അതായത് ഒരു വ്യക്തിക്ക് ഭഗവാന്റെ ശക്തി കൊടുത്തിട്ട് എംപവർമെന്റ് കൊടുക്കും. അങ്ങനെയുള്ള ഒരു ഭഗവാന്റെ അവതാരം തന്നെയാണ് ശക്തി ആവേശം. ആ ശക്തി കൊടുത്തതാണ് നമ്മുടെ പ്രഭുപാദർ. അപ്പൊ പ്രഭുപാദർ ഇല്ലായിരുന്നെങ്കിൽ നമ്മളെല്ലാരും ഇപ്പോ TV ഒക്കെ കണ്ട് സീരിയലൊക്കെ കണ്ട് നമ്മള് ഓരോ ദിവസങ്ങൾ വെറുതെ നശിപ്പിച്ച് കളഞ്ഞേ. ആ പ്രഭുപാദർക്ക് കോടി കോടി പ്രണാമം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി.